പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാംശ ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേക്ഷ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രി വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാൻ നമാമി ഭക്തിശക്തി നിത്യാനന്ദമഹം നവമി സർവാനന്ദകരം പരമരിനാമ പദം ദേവം അവധൂത ശിവം നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗരിഷ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി നിഗതാമിനെ നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരി जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तदालय कृष्णाय कृष्ण मुक्ताय भक्ताय श्री प्रभुपाद की जय महाराज की जय हरे कृष्ण നമ്മളിവിടെ ഭഗവത്ഗീതയിലെ 18 അധ്യായങ്ങളാണ് ഭഗവത്ഗീതയിലുള്ളത്. അതൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതായിരിക്കും അല്ലെ, പലരും ഭഗവത്ഗീത ഒക്കെ വായിച്ചിട്ടുള്ളവരായിരിക്കും. അപ്പൊ ഭഗവത്ഗീതയിലെ 18 അധ്യായങ്ങളാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ഇതൊരു ഓവർവ്യൂ ആണ്, ഫസ്റ്റ് ലെവല് ഓവർവ്യൂ ആയിട്ടാണ് 18 ദിവസം കൊണ്ട് 18 അധ്യായങ്ങളിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നു. അപ്പൊ അത് നാളെ മുതൽ 1ാമത്തെ അധ്യായം മുതൽ നമ്മൾ നാളെ തുടങ്ങും. പിന്നീട് സെക്കൻഡ് ലെവലായിട്ടൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ ഡീറ്റെയിൽ ആയിട്ട് 700 ശ്ലോകങ്ങൾ ഭഗവത്ഗീതയിൽ 700 ശ്ലോകങ്ങളവിടെ, അത് 700 ശ്ലോകങ്ങളും ഡീറ്റെയിൽ ആയിട്ട് സെക്കൻഡ് ലെവലിൽ പഠിപ്പിക്കും. 3rd ലെവൽ 4th ലെവൽ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും. എല്ലാ കോഴ്സും ഫ്രീ ആയിട്ടാണ്, ഫസ്റ്റ് ലെവൽ പോലെ തന്നെ സെക്കൻഡ് ലെവലും 3rd ലെവലൊക്കെ ഫ്രീ ആയിട്ടാണ് നടത്തുന്നത്. അപ്പൊ അതിൽ എല്ലാവർക്കും സ്വാഗതം. ഇതാണ് നമ്മുടെ ഇസ്കോൺ മാംഗ്ലൂരുവിലെ രാധാകൃഷ്ണ വിഗ്രഹം, ശ്രീ രാധാ ഗോവിന്ദ് എന്ന് പറയും. അപ്പോൾ അത് നിങ്ങൾക്ക് അവിടെ നമ്മള് മൂകാംബിയൊക്കെ പോകുമ്പോൾ, മലയാളികളൊക്കെ പോകുന്ന അല്ല, കൊല്ലൂർ മൂകാംബിയൊക്കെ പോകുമ്പോൾ അതിന് പോകുന്ന വഴിയിൽ തന്നെയാണ് ഉടുപ്പി ക്ഷേത്രത്തിൽ, ശ്രീകൃഷ്ണ ക്ഷേത്രത്തിനടുത്തായിട്ട് തന്നെയാണ് ശ്രീ രാധാ ഗോവിന്ദ് ക്ഷേത്രം. അപ്പൊ നിങ്ങൾക്കൊക്കെ അവിടെ പോകുമ്പോൾ ഇനി സന്ദർശിക്കാം. ഇത് നമ്മുടെ ആചാര്യനായിട്ടുള്ള ഫൗണ്ടർ ആചാര്യ, ഇസ്കോണിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇസ്കോണിന്റെ ഫൗണ്ടർ ആചാര്യർ ദിവ്യപൂജ ശ്രീല പ്രഭുപാദ് എന്ന് പറയും നമ്മൾ, എസ് സി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ്. ഇദ്ദേഹമാണ് ഇസ്കോൺ സ്ഥാപിച്ചിട്ടുള്ളത് 1966. അപ്പൊ അദ്ദേഹത്തിന്റെ ഭഗവത്ഗീത യഥാരൂപമാണ് നമ്മൾ പഠിക്കുന്നത്. ഇവിടെ ഭഗവത്ഗീതയ്ക്ക് അനേകം ഭാഷ്യങ്ങളുണ്ട്. അപ്പൊ അതിനെ കുറിച്ചൊക്കെ നമ്മൾ പിന്നീട് ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. അപ്പോൾ ആ ഭഗവത്ഗീത യഥാരൂപം ശ്രീല പ്രഭുപാദര് വിവർത്തനവും ഭാവാർത്ഥവും ഒക്കെ നൽകിയിട്ടുള്ള ആ ഭഗവത്ഗീത യഥാരൂപമാണ് നമ്മൾ പഠിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് നമ്മുടെ ടെമ്പിളിന്റെ അഡ്രസ്. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ടെമ്പിൾ, കോക്കനട്ട് ഗാർഡൻ റോഡ്, ടോൾഗേറ്റ്, കദ്രി, മാംഗ്ലൂർ, കർണാടക. ക്ഷേത്ര പ്രസിഡന്റ് HG നാമനിഷ്ഠദാസ് പ്രഭുജി, ബിടെക് IIT കാൺപൂരാണ്. അദ്ദേഹമാണ് അവിടുത്തെ ടെമ്പിൾ പ്രസിഡന്റ്. അദ്ദേഹമാണ് ഇതിനൊക്കെ നേതൃത്വം നൽകുന്നത്. ഒരു 1.5 വർഷത്തിലധികമായി കോഴ്സ് നടത്തുന്ന 21ാമത്തെ ബാച്ചാണ് നിങ്ങളിപ്പോൾ അറ്റൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ 2020 മുതൽ ഈ കോഴ്സ് നടത്തി വരുന്നുണ്ട്. അനേകം 5 ലക്ഷത്തിലധികം ആൾക്കാർ ഈ കോഴ്സ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ 18 ദിവസവും ഈ ക്ലാസ് മുടങ്ങാതെ അറ്റൻഡ് ചെയ്യുക. കുറെ കാര്യങ്ങൾ നമുക്ക് ഇതിൽ നിന്ന് പഠിക്കാൻ സാധിക്കും. ഹരേ കൃഷ്ണ. അപ്പോ ഇതാണ് ശ്രീ രാധാ ഗോവിന്ദ്, എന്താണ് രാധാകൃഷ്ണന്റെ വിഗ്രഹം. ഓക്കെ. അപ്പൊ 18 ദിവസത്തെ കോഴ്സിനെ കുറിച്ചിട്ട് എല്ലാ ദിവസവും 1 മണിക്കൂറാണ് ക്ലാസ് ഉണ്ടായിരിക്കുക. ഒരു ദിവസം ഭഗവത്ഗീതയിലെ ഒരു അധ്യായം, അങ്ങനെ അതിലുള്ള ഓരോ അധ്യായത്തിന്റെ പ്രധാനപ്പെട്ട ശ്ലോകങ്ങൾ, ഓരോ അധ്യായത്തിലും കുറെ ശ്ലോകങ്ങളുണ്ട്. ഓരോ അധ്യായത്തിൽ 72 ശ്ലോകങ്ങളുണ്ടാവും, ചിലതിൽ 50 ഉണ്ടാവും, ചിലതിൽ 20 ഉണ്ടാവും. അങ്ങനെ ഓരോരോ അധ്യായങ്ങളിലും വ്യത്യസ്തമായിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പൊ അത് ഓരോ അധ്യായത്തിൽ എത്രയും ശ്ലോകമുണ്ടോ അതൊക്കെ നമ്മൾ പ്രധാനപ്പെട്ടത്, അതിൽ എത്രയും പ്രധാനപ്പെട്ടതുണ്ടോ, ഈ ചെറിയ ചാപ്റ്റർ ഒക്കെ ആകുമ്പോൾ 20 ആകുമ്പോൾ മുഴുവനായിട്ട് എടുക്കും. അല്ലാത്തതൊക്കെ വലിയ അധ്യായങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് 1 മണിക്കൂർ കൊണ്ട് തീരില്ല. അപ്പോൾ അതിലൊക്കെയുള്ള പ്രധാനപ്പെട്ട ശ്ലോകങ്ങളുണ്ട്, വളരെ പ്രധാനപ്പെട്ട ആ ശ്ലോകങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടാണ്
ക്ലാസ്സുകൾ എടുക്കുന്നത്. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് 700 ശ്ലോകങ്ങളും പഠിക്കാൻ സാധിക്കും സെക്കൻഡ് ലെവലിൽ. പിന്നെ ക്ലാസ്സിന് ശേഷം ചോദ്യോത്തരങ്ങൾക്കുള്ള സമയമുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ഈ ക്ലാസ്സിലുള്ള എന്തിനെ കുറിച്ചെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ ചോദിക്കാം. പിന്നെ എല്ലാ ദിവസവും ക്വിസ് ഉണ്ടാവും. 18 ദിവസത്തിൽ 18 അധ്യായത്തിനും അതിൻ്റെ അകത്ത് 10 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പൊ അതിന് നിങ്ങൾ ഉത്തരം അയക്കണം. അതിനെ കുറിച്ച് മാതാജി പറഞ്ഞു തരും. ലേൺ ഡാഷ് പ്ലാറ്റ്ഫോമിലാണ് അതുള്ളത്. അതിനെ കുറിച്ചിട്ട് സൂര്യ മാതാജി നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. അപ്പോൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് സന്ദർശിക്കാം. അതിൽ കുറെ കാര്യങ്ങളുണ്ട്. പിന്നെ യൂട്യൂബ് ചാനല്, ഫേസ്ബുക്ക് ഒക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ യൂട്യൂബ് ചാനൽ നിങ്ങൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതിൽ നിങ്ങൾക്ക് ഈ ക്ലാസ്സുകളൊക്കെ കാണാൻ സാധിക്കും. ഇതിന്റെ മുന്നിലുള്ള ബാച്ചിലുണ്ടായിരുന്ന ക്ലാസ്സുകളൊക്കെ കാണാൻ സാധിക്കും. പിന്നെ എല്ലാ ദിവസവും ഭഗവാന് പൂജയൊക്കെ മംഗളാരതി എന്ന് പറയും. രാവിലെ 4:30 മുതൽ എന്താണ് നേരത്തെ കണ്ട രാധാ ഗോവിന്ദന് പൂജ, പിന്നെ തുളസിക്ക് പൂജ, അങ്ങനെ നരസിംഹ ഭഗവാന് പൂജ, അങ്ങനെ കുറെ പൂജകളൊക്കെ ഉണ്ട് രാവിലെ തന്നെ. അതൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെ കുറെ പ്രോഗ്രാമുകൾ ടെമ്പിളിൽ വേറെ വേറെ ഭാഷകൾ, ഇംഗ്ലീഷ് ഭാഷയിൽ ഭാഗവതമുണ്ട്, ഹിന്ദിയിലുണ്ട്, അങ്ങനെ കുറെ ഭാഷകളുണ്ട്. കുറെ ഭാഷകളിലുള്ള ക്ലാസ്സുകളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് കാണാം. പിന്നെ സ്പെഷ്യൽ ആയിട്ടുള്ള വിശേഷ ദിവസങ്ങളിലൊക്കെ പലതരത്തിലുള്ള പ്രോഗ്രാം ഒക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ എന്താണ് ആ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും. അതിന്റെ ഫേസ്ബുക്ക് പേജ്, അപ്പൊ അതിന്റെയൊക്കെ ലിങ്ക് മാതാജി നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. മാതാജി ചാറ്റിൽ ഇട്ട് കൊടുക്കില്ല അല്ലെ? ആ ലിങ്ക് ഒക്കെ ഇട്ട് കൊടുക്കാം പ്രഭുജി. ഇപ്പൊ നമുക്കിത് ഈ സ്ക്രീൻ ഷെയറിംഗ് കഴിഞ്ഞ ഉടനെ ഇട്ട് കൊടുക്കാൻ പറ്റില്ല. ഓക്കെ ശരി. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഗ്രൂപ്പിലും വാട്സപ്പ് ഗ്രൂപ്പിലും ഇതിലൊക്കെ ഷെയർ ചെയ്യും, ചാറ്റിലൊക്കെ. നിങ്ങൾ അപ്പോൾ തന്നെ ഇതൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ മാതാജി ടെക്നിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മാതാജി വിശദീകരിച്ചു തരും നിങ്ങൾക്ക് കൂടുതലായിട്ട്. മാതാജി ഇനി എന്തോ ഉണ്ടോ അല്ലെ? അതൊക്കെ അല്ലേ ഇനി പറയാനുള്ള ക്വിസിൻ്റെതാണോ? വേറെ എന്താണ് ഇനി അടുത്തതായിട്ടുള്ള? ഹരേ കൃഷ്ണ പ്രഭുജി, ഇത് എന്തോ പെട്ടെന്ന് കുഴപ്പമില്ല, നെറ്റ്വർക്കിന്റെ പ്രശ്നം ഉണ്ടാവും അല്ലേ? അപ്പം 18 ദിവസത്തെ ക്വിസ് ചെയ്യേണ്ടത് നിങ്ങൾക്ക് പറഞ്ഞു തരും മാതാജി. അപ്പോൾ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും, നമ്മൾ ക്ലാസ്സിൽ എടുത്ത കാര്യങ്ങൾ തന്നെയായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഓക്കെ മാതാജി വിശദീകരിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മള് ക്വിസ് ചെയ്യുന്ന സമയത്ത് ഇപ്പൊ പ്രഭുജി പറഞ്ഞ പോലെ നമ്മുടെ യൂട്യൂബ് ലിങ്കിലും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഫേസ്ബുക്ക് ചാനൽ, ഇത് നമ്മുടെ ഫേസ്ബുക്ക് പേജ് ആണ്, ഇതെല്ലാവരും ഫോളോ ചെയ്യണം. ഇപ്പൊ ഇതിന്റെ ലിങ്ക്സ് ഒക്കെ ഞാൻ ഇപ്പൊ ചാറ്റ് ബോക്സിൽ ഇടാം. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് എല്ലാവരും നിങ്ങൾ ഇപ്പൊ തന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക ഒക്കെ ചെയ്യണം. അപ്പൊ അതിനു മുൻപ് നമുക്ക് ക്വിസിന്റെ കൂടെ ഞാൻ ഇടാം. ഒരു മിനിറ്റ് പ്രഭു, എന്നിട്ട് ഞാൻ സ്ക്രീൻ ഷെയർ ചെയ്യാം. ഈ ചാറ്റ് ബോക്സിൽ ഒന്ന് ഇടട്ടെ. എല്ലാ ലിങ്കും ചാറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട് ഞാൻ. അപ്പൊ എല്ലാരും ദയവായിട്ട് ആ ലിങ്ക് നിങ്ങൾ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൽ പോയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കുറെ കാര്യങ്ങൾ അതിൽ പോയിട്ടാവും നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. കുറെ കാര്യങ്ങൾ, ആഘോഷങ്ങളൊക്കെ കാണാൻ സാധിക്കും. അപ്പൊ എല്ലാവരും ദയവായിട്ട് ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ലിങ്ക് നിങ്ങൾ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഈ ക്വിസ് നമ്മൾ ചെയ്യുന്ന സമയത്ത് ആദ്യം നമ്മള് ഒരു രജിസ്ട്രേഷൻ പ്രോസസ് ഉണ്ട്. നമ്മളിപ്പോ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടാണ്, ഈ കോഴ്സിനാണ് നമ്മൾ രജിസ്റ്റർ ചെയ്തത്. അന്ന് നമ്മൾ രജിസ്റ്റർ ചെയ്തത് കോഴ്സിന് രജിസ്റ്റർ ചെയ്തിട്ട് നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ കയറാൻ വേണ്ടിയിട്ടായിരുന്നു ആ രജിസ്ട്രേഷൻ. ഇപ്പൊ വാട്സപ്പ് ഗ്രൂപ്പിൽ കയറി ക്ലാസ് തുടങ്ങി നമ്മൾ ഈ ക്വിസിന് വേണ്ടി രജിസ്റ്റർ ചെയ്താൽ മാത്രമേ നമ്മൾക്ക് ക്വിസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ, അതിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ക്വിസിന് രജിസ്റ്റർ ചെയ്യാൻ ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ,
ഈ പറഞ്ഞ പോലെ അതില് ലിങ്കില് ഞാനിപ്പോ പോസ്റ്റ് ചെയ്ത ലിങ്കില് ചാറ്റിലിട്ട ലിങ്കില് നമ്മുടെ വെബ്സൈറ്റ് ലിങ്ക് ഉണ്ട്, ക്വിസ് ലിങ്ക് ഉണ്ട്. ഇതിൽ രണ്ടിൽ ഏതിൽ പോയാലും കുഴപ്പമില്ല. വെബ്സൈറ്റ് ലിങ്ക് ആദ്യം കാണുന്നുണ്ട്, https://iskonmangaluru.com. അതിൽ പോയാലും ഓക്കെ ആണ്. അല്ല എന്നുണ്ടെങ്കിൽ രജിസ്റ്റർ ഫോർ ദ കോഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു https://iskonmangaluru.com ക്വിസസ് എന്ന് പറഞ്ഞിട്ട് ഒരു ലിങ്ക് ഉണ്ട്, 4ാമത്തെ ലിങ്ക്. 1ാമത്തെ ലിങ്ക് ആണെങ്കിൽ 4ാമത്തെ ലിങ്ക് ആണെങ്കിൽ ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്നിൽ കയറുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു പേജ് വരും. ഇതാണ് നമ്മുടെ ഹോം പേജ്. നമ്മുടെ ഇസ്കോൺ മംഗളൂരു സൈറ്റിന്റെ ഹോം പേജ് ആണ് ഈ കാണുന്നത്. അപ്പൊ ഇതിന് താഴെ നമുക്ക് പല കോഴ്സുകൾ, ഇപ്പൊ നമ്മുടെ 18 ദിവസത്തെ ഗീത കോഴ്സ്, പിന്നെ ഭക്തിവൃക്ഷ എന്ന് പറഞ്ഞിട്ട് 2nd and 3rd ലെവൽ കോഴ്സ്, പിന്നെ ഭക്തിവൃക്ഷ കോഴ്സ്, അങ്ങനെ ഒരുപാട് കോഴ്സ്. ഇപ്പൊ ഈ കാണുന്നത് കണ്ടോ, നമ്മുടെ ഇന്ന് നമ്മൾ ഒരു ക്വിസ് അറ്റൻഡ് ചെയ്യണം. ഈ 0 ഡേ ക്വിസ് എന്ന് പറഞ്ഞിട്ട് ഒരു 10 ചോദ്യങ്ങൾ ചോദിക്കുക. അത് വളരെ ജനറൽ ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പൊ അതിനുള്ള ക്വിസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കാണുന്നത്, ഇപ്പൊ കാണുന്ന സ്ക്രീന്. അപ്പൊ അതിൽ നമ്മൾ മലയാളം ക്ലിക്ക് ചെയ്യാം. അല്ല നിങ്ങൾക്ക് മലയാളം കേൾക്കാൻ മാത്രമേ പറ്റുള്ളൂ, അറ്റൻഡ് ചെയ്യണമെങ്കിൽ വേറെ ഏതെങ്കിലും ലാംഗ്വേജ്, ഇംഗ്ലീഷോ അല്ലെങ്കിൽ നിങ്ങളുടെ കൺവീനിയന്റ് ആയിട്ടുള്ള ലാംഗ്വേജോ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ കാണുന്ന പോലെ ഏത് ലാംഗ്വേജ് വേണമെങ്കിലും നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാം, ചൂസ് ചെയ്യാം. പിന്നെ അടുത്തത് നമുക്ക് ഫസ്റ്റ് ലെവലിന്റെ ക്വിസ് വരും. 18 അധ്യായങ്ങൾക്ക് പ്രഭുജി ഓരോ ദിവസത്തെ ക്ലാസ് എടുക്കുമ്പോഴും ആ ദിവസത്തിന്റെ ക്വിസുകൾ ചേർത്തിട്ട് ഒരു അധ്യായത്തിന് 10 ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് അങ്ങനെ 18 ദിവസത്തിനും ഓരോ ക്വിസ് ഉണ്ട്. അപ്പൊ അത് നമ്മൾ അറ്റൻഡ് ചെയ്യണം. അപ്പൊ അതിൽ നമുക്ക് ഇതവിടെ മലയാളം ഉണ്ട്, മലയാളത്തിന്റെ കോഴ്സ് നമ്മൾ അറ്റൻഡ് ചെയ്യണം. അപ്പൊ ഇത് നമ്മളിപ്പോ ഏതിലും ഞാൻ എൻറോൾ ചെയ്തിട്ടില്ല, നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടില്ല. ആ രജിസ്റ്റർ ചെയ്യാത്ത കൊണ്ട് നമുക്ക് എല്ലാം പുതിയതായിട്ടാണ് കാണുന്നത്. ഇതെവിടെ എല്ലാം ഫ്രീ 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 എന്ന് മാത്രമേ കാണുന്നുള്ളൂ. ഒന്നും രജിസ്റ്റേർഡ് ഇല്ലെങ്കിൽ എൻറോൾഡ് എന്നൊന്നും വന്നിട്ട് കാണുന്നില്ല. അപ്പൊ അത് വന്നാൽ മാത്രമേ നമ്മൾ ആ ക്വിസിന് രജിസ്റ്റർ ചെയ്തു എന്നാവുള്ളൂ. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് രജിസ്റ്റർ ചെയ്യണം. അപ്പൊ നമ്മൾ ഈ ഹോം പേജിൽ പോകും. ഇപ്പൊ തന്നെ പ്രഭുജി അങ്ങനെയല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പൊ തന്നെ ചെയ്യിപ്പിക്കണം എല്ലാവരും? അതെ, ഇപ്പം തന്നെ ചെയ്തോളൂ. അപ്പൊ ആർക്കെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ മാതാജി ക്ലിയർ ആക്കി തരും. അപ്പൊ എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പൊ തന്നെ മാതാജി പറയുമ്പോ തന്നെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ ആദ്യം പിന്നെ എല്ലാരും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോട്ടെ പ്രഭുജി. ആദ്യത്തെ ലിങ്ക് കയറി എന്ന് വെച്ചാൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റും. അത് സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാരും. അപ്പൊ ഇതാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ, നമ്മുടെ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ യൂട്യൂബ് ചാനലാണിത് ഇപ്പൊ കണ്ടത്. അതിന്റെ ഹോം പേജ് അതിൽ സോറി ഇതാണ് നമ്മുടെ ഹോം പേജ്. അപ്പൊ എല്ലാവരും ഇതാണ് നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ ഹോം പേജ്. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്കറിയാലോ, സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് ഇവിടുത്തെ ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ക്ലാസ് എല്ലാം കാണാൻ പറ്റും. ഇപ്പൊ പ്രഭുജിയുടെ ക്ലാസ് നടക്കുന്നതാണ് ഈ കാണുന്നത്, മലയാളം ഭഗവത്ഗീത ഡേ 0 ഓറിയന്റേഷൻ ക്ലാസ്. അപ്പൊ ഇതാണ് നമ്മുടെ പ്രഭുജിയുടെ ഇപ്പൊ ക്ലാസ് നടക്കുന്നത്, ഓൺലൈനിൽ കാണാണ്. ഇപ്പൊ പ്രഭുജി ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ നടക്കുന്ന ഓരോ ഓൺലൈൻ ക്ലാസ്സസ് ഇപ്പൊ നടക്കുന്ന ഇതിലിപ്പോ നമുക്ക് മലയാളം ഇപ്പൊ ഇത് മാത്രമേ കാണുന്നുള്ളൂ. പക്ഷെ ഇതിൽ ഒരുപാട് ക്ലാസ്സസ് വീണ്ടും ഇവിടെ വന്ന് കിടപ്പുണ്ട്. നമുക്ക് ഡെയിലി രാവിലെ 4:30 മുതൽ ഈ നമ്മുടെ ആരതി എടുക്കുന്ന മുതൽ ബാക്കി എല്ലാ ക്ലാസ്സസും നമുക്കിപ്പോ ഈ രാത്രി വരെയുള്ള എല്ലാ ക്ലാസ്സസും നമുക്ക് ഇതിൽ തന്നെ യൂട്യൂബിൽ തന്നെ കാണാം. അപ്പൊ എല്ലാവരും അത് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഈ 0 ക്വിസിൽ നമുക്ക് അങ്ങനെ ഒരു ചോദ്യം ഉണ്ട്, നിങ്ങൾ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പൊ അത് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പൊ അത് നമ്മൾ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഇപ്പൊ നടക്കുന്ന ലൈവ് അതേപോലെ നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ നിങ്ങൾ ഒരു പക്ഷേ ക്ലാസ് മിസ് ചെയ്യുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് കുഴപ്പമില്ലാതെ സമയത്തിനനുസരിച്ച് ഗ്രൂപ്പിൽ തന്നെ ദിവ്യ മാതാജി പോസ്റ്റ് കിടക്കുന്നുണ്ട്. നമുക്ക് ഡെയിലി രാവിലെ 4:30 മുതൽ ഈ നമ്മുടെ ആരതി എടുക്കുന്ന മുതൽ ബാക്കി ദിവ്യ മാതാജി ലിങ്ക് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. യൂട്യൂബ് ലിങ്കിന്റെ ഡെയിലി ലൈവ് സ്ട്രീമിംഗ് ലിങ്ക് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് സമയം പറ്റുന്നില്ല, ഈ നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ യൂട്യൂബിൽ പോയി കാണാം. അപ്പൊ എല്ലാവരും യൂട്യൂബ് ലിങ്ക് സബ്സ്ക്രൈബ് ചെയ്യുക ആദ്യം. പിന്നെ അടുത്തത് നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നമ്മുടെ ഫേസ്ബുക്ക് ലിങ്ക് ഉണ്ട്, അത് നമ്മൾ അയച്ചിട്ടുണ്ട് ചാറ്റ് ബോക്സിൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചാറ്റിൽ വന്നിട്ടില്ലേ മാതാജി? ഇല്ല മാതാജി. ഓക്കെ ഓക്കെ, ഇപ്പൊ ധന്റെ പ്രവചിക്കുമാർ. ഓക്കെ ഓക്കെ, ഇപ്പൊ അയക്കാട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇപ്പോഴും വന്നിട്ടില്ല അല്ലെ? ഓക്കെ ഓക്കെ, അത് പേഴ്സണൽ മെസ്സേജ് ആയി പോവുകയാണ്. ഓക്കെ, ഇപ്പൊ വന്നല്ലോ അല്ലെ? ഹരേ കൃഷ്ണ മാതാജി വന്നു.
ഓക്കെ. അപ്പൊ ആദ്യത്തെ വെബ്സൈറ്റ് ലിങ്ക് ആണ്. അതിൽ കയറി എന്ന് വെച്ചാൽ ക്വിസിന് രജിസ്റ്റർ ചെയ്യാനുള്ളത് കാണാം. നമ്മുടെ വെബ്സൈറ്റിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയുണ്ട് വെബ്സൈറ്റിൽ എന്നുള്ളത് കാണാം. പിന്നെ രണ്ടാമത്തേത് യൂട്യൂബ് ചാനൽ. അതിൽ ഉടനെ കയറി എന്ന് വെച്ചാൽ നമുക്കിപ്പോ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ മൂന്നാമത്തേതാണ് നമ്മുടെ ഫേസ്ബുക്ക് പേജ്. അപ്പൊ ഫേസ്ബുക്ക് പേജിൽ പോയിട്ട് നമ്മളിവിടെ ഫോളോ കൊടുത്തു എന്ന് വെച്ചാൽ നമ്മൾ ആ പേജ് ഫോളോ ചെയ്യാണ് എന്നുള്ളത്. അപ്പൊ അതിൽ നമുക്ക് നിറയെ അപ്ഡേഷൻസ് വരും. ഇപ്പൊ നമുക്കിതാ ഇവിടെ ഇന്നത്തെ ദർശനാണ്. ഇതിപ്പോ ഇന്ന് കാലത്ത് നടന്ന ദർശനാണിത്. ഇപ്പൊ ഭഗവാന്റെ ദർശനം നമുക്ക് ഫോട്ടോ ആയിട്ടും ചില സമയം വീഡിയോ ആയിട്ട് ആരതിയുടെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടാവും. അപ്പൊ അതൊക്കെ നമുക്ക് കാണാം ഫേസ്ബുക്കില്. അപ്പൊ എല്ലാവരും ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാം. പിന്നെ അടുത്തത് നമ്മൾ ചെയ്യേണ്ടത് ക്വിസിന് എൻറോൾ ചെയ്യാന്നുള്ളതാണ്. ക്വിസിന് എൻറോൾ ചെയ്യേണ്ട കാര്യമാണ് പറഞ്ഞത്. അപ്പൊ എല്ലാവരും ഈ ക്വിസിന്റെ പേജ് ഫോർത്ത് ലിങ്കിൽ കയറുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ നമ്മുടെ ഹോം പേജ് കാണും. ആ ഫോർത്ത് ലിങ്കിൽ കയറി ഹോം പേജ് കാണുമ്പോൾ നമ്മൾ ആദ്യം രജിസ്റ്റർ ചെയ്യണം. അപ്പൊ രജിസ്റ്റർ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ആദ്യം നമ്മൾ രജിസ്റ്റർ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു പേജ്, രജിസ്ട്രേഷൻ ഫോം എന്ന് പറഞ്ഞിട്ട് ഒരു പേജ് വരും. അപ്പൊ രജിസ്റ്റർ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ മെയിൽ ഐ ഡി, പേര് കറക്റ്റ് ആയിട്ട് ഫസ്റ്റ് നെയിം സെക്കൻഡ് നെയിം, അതായത് നമ്മുടെ സർട്ടിഫിക്കറ്റിൽ നമ്മൾ എന്ത് പേരാണോ ഉദ്ദേശിക്കുന്നത്, കാണാൻ ഉദ്ദേശിക്കുന്ന ആ പേര് കൊടുക്കണം. പിന്നെ കോൺടാക്ട് ഇൻഫോ എന്ന് പറഞ്ഞിട്ട് മെയിൽ ഐ ഡി, അങ്ങനെയുള്ള ഡീറ്റെയിൽസ്. അപ്പൊ ഇതാണ് നമ്മുടെ പേജ് വരുന്നത്. ഇപ്പൊ തന്നെ ചെയ്യാം എല്ലാവരും രജിസ്ട്രേഷൻ. കാരണം നമുക്ക് രജിസ്ട്രേഷൻ ചെയ്താലേ 0 ക്വിസ് അറ്റൻഡ് ചെയ്തിട്ട് നാളെ മുതൽ ഫസ്റ്റ് ലെവലിന്റെ ഫസ്റ്റ് ക്വിസ്, അധ്യായം 1ന്റെ ക്വിസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ എല്ലാവരും ആ ക്വിസസ് എന്നുള്ള ലിങ്കിൽ കയറുവാണെങ്കിൽ ഇപ്പൊ തന്നെ രജിസ്റ്റർ ചെയ്യാം. അപ്പൊ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഉടനെ ചോദിക്കുവാണെങ്കിൽ നമുക്കത് ക്ലിയർ ചെയ്യാം. അപ്പോൾ രജിസ്ട്രേഷൻ ഫോമിൽ പോയിട്ട് നമ്മുടെ മെയിൽ ഐ ഡി, ആദ്യം നമ്മുടെ പേര്, ഇവിടെ മെയിൽ ഐ ഡി വേണമെന്നില്ല, പേര് അടിച്ചു കൊടുക്കുക. നിങ്ങളുടെ ഫുൾ നെയിം എന്താണോ നിങ്ങൾ സർട്ടിഫിക്കറ്റിൽ വരാൻ ഉദ്ദേശിക്കുന്നത് ആ പേര് അടിച്ചു കൊടുക്കുക. പിന്നെ ബാക്കി ആ പേര് വീണ്ടും സ്പ്ലിറ്റ് ചെയ്തിട്ട് ഫസ്റ്റ് നെയിം ലാസ്റ്റ് നെയിം എന്ന് പറഞ്ഞ് അടിച്ചു കൊടുക്കുക. പിന്നെ മെയിൽ ഐ ഡി അടിച്ചു കൊടുക്കാം. പിന്നെ പാസ്വേഡ്, ഈ പാസ്വേഡ് കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ മെയിൽ ഐ ഡിയുടെ പാസ്വേഡ് അല്ല ഇവിടെ കൊടുക്കേണ്ടത്. നമ്മൾ നമ്മുടെ വെബ്സൈറ്റില്, രാധാഗോവിന്ദ് ടെമ്പിളിന്റെ വെബ്സൈറ്റില് രജിസ്റ്റർ ചെയ്യുമ്പോൾ, ക്വിസിന് വേണ്ടി രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങൾ ഏത് പാസ്വേഡ് ആണോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ പാസ്വേഡ് കൊടുക്കാം. അതിപ്പോ സംതിങ് റിലേറ്റഡ് ടു നമ്മുടെ ഗീത ക്ലാസ്, അല്ലാന്നുണ്ടെങ്കിൽ ഭഗവത്ഗീത 18 days, അങ്ങനെ എന്ത് വേണമെങ്കിലും കൊടുക്കാം. അതായിരിക്കും കുറച്ചുകൂടെ സൗകര്യപ്പെടുക, കാരണം മറക്കില്ല നമുക്ക്. അപ്പൊ അങ്ങനെ ഏതെങ്കിലും ഈസി പാസ്വേഡ് കൊടുക്കുക. ആ പാസ്വേഡ് വീണ്ടും അടിച്ചു കൊടുക്കുക ഇവിടെ. ശേഷം ഐ ആം നോട്ട് എ റോബോട്ട് എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ഈ 2 കോളവും ക്ലിക്ക് ചെയ്യണം. അപ്പൊ നമ്മുടെ രജിസ്ട്രേഷൻ പ്രോസസ്സ് കഴിയാൻ പോവുകയാണ്. നമ്മുടെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യുന്നു, പേര്, മെയിൽ ഐ ഡി, പിന്നെ പാസ്വേഡ്. മെയിൽ ഐ ഡി നമ്മൾ എപ്പോഴും ഒരേ മെയിൽ ഐ ഡി കൊടുക്കാൻ ശ്രമിക്കണം. കാരണം ഇപ്പൊ ഫസ്റ്റ് ലെവൽ കഴിഞ്ഞ് സെക്കൻഡ് ലെവലിൽ പോകുമ്പോഴും സെയിം മെയിൽ ഐ ഡി തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. അതിനുശേഷം നമ്മൾ രജിസ്റ്ററിന് കൊടുത്താൽ നമ്മൾ ഓൾറെഡി ഇവിടെ രജിസ്റ്റർ ചെയ്തു എന്നർത്ഥം. ഓൾറെഡി ഇത് യൂസ് ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പൊ രജിസ്റ്റർ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ അടുത്തത് നമ്മൾ ലോഗിൻ ചെയ്യണം. ആദ്യം അപ്പൊ രജിസ്ട്രേഷൻ ആണ്. ഇപ്പൊ രജിസ്ട്രേഷൻ വരെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്തത് നമ്മൾ ലോഗിൻ ചെയ്യണം. അപ്പൊ ഇവിടെ നമുക്ക് സൈഡിൽ തന്നെ ലോഗിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പൊ സപ്പോസ് നിങ്ങൾ മൊബൈലിലാണ് ചെയ്യുന്നതെങ്കിൽ മൊബൈലിൽ നിങ്ങൾക്ക് ഡെസ്ക്ടോപ്പ് സൈറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്. അപ്പൊ ഇതുപോലെ തന്നെ വരും നിങ്ങളുടെ സ്ക്രീന്. അല്ല മൊബൈലിലാണെങ്കിലും ഈ ഓപ്ഷൻസ് എല്ലാം നമുക്ക് വരും. അപ്പൊ അതിൽ ലോഗിൻ കൊടുക്കുന്ന സമയത്ത് വീണ്ടും ഇങ്ങനെ ഒരു പേജ് വരും. നമുക്ക് ലോഗിൻ ചെയ്യാൻ നമ്മുടെ മെയിൽ ഐ ഡിയും പാസ്വേഡും അടിച്ചു കൊടുക്കണം. അപ്പൊ നമ്മൾ എന്ത് മെയിൽ ഐ ഡി ആണോ കൊടുത്തിരിക്കുന്നത് സെയിം മെയിൽ ഐ ഡി തന്നെ കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ വല്ല യൂസർ നെയിം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ മേലെ നമ്മൾ നെയിം എന്ന് പറഞ്ഞ സ്ഥലത്ത് എന്താണോ കൊടുത്തിട്ടുള്ളത് അത് അടിച്ചു കൊടുക്കുക. പിന്നെ പാസ്വേഡ്, നമ്മൾ എന്ത് പാസ്വേഡ് ആണോ ഇവിടെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി കൊടുത്തിരിക്കുന്നത് ആ പാസ്വേഡ് അടിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മളിതിൽ ലോഗിൻ ആയി, നമ്മൾ ഈ അക്കൗണ്ടിൽ കയറി. മീൻസ് നമ്മളിപ്പോ ഈ ക്വിസ് ചെയ്യാൻ റെഡി ആയി നിൽക്കുവാണ്. അപ്പൊ നമ്മൾ ഇപ്പൊ ആദ്യം രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ഇവിടെ എല്ലാം എന്താ പറയുക, ഫ്രീ എന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്നിനും നമ്മൾ എൻറോൾഡ് ആയിരുന്നില്ല. ഇവിടെ എല്ലാം നമ്മൾ ഇപ്പൊ എൻറോൾഡ്, ഫ്രീ എന്ന മീൻസ് ഈ ഫ്രീയും എൻറോൾഡ് നമ്മൾ എന്താ വ്യത്യാസം വെച്ചാൽ നമ്മൾ ആ ക്വിസിന് രജിസ്റ്റർ ചെയ്താൽ നമുക്ക് അവിടെ എൻറോൾഡ് എന്ന് വരും, അല്ല എന്നുണ്ടെങ്കിൽ ഫ്രീ എന്ന് വരും. അപ്പൊ എൻറോൾഡ് ആണ് നമുക്ക് എല്ലാ മലയാളത്തിലും കാണേണ്ടത്. ഇപ്പൊ നമുക്ക് 0 ലെവൽ ക്വിസ് എന്ന് പറഞ്ഞിട്ട് ആദ്യം അത് ചെയ്യണം. അതിന് മുൻപ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ ആദ്യം നമ്മൾ രജിസ്റ്റർ ചെയ്തു, പിന്നെ നമ്മൾ ലോഗിൻ ചെയ്തു. ലോഗിൻ ചെയ്തതിന് ശേഷം അടുത്ത പരിപാടി എന്താ വെച്ചാൽ നമ്മുടെ പ്രൊഫൈൽ എഡിറ്റ് ചെയ്യണം. പ്രൊഫൈൽ എഡിറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ
നമ്മുടെ പേര് സർട്ടിഫിക്കറ്റിൽ നേരെ വരില്ല. ഇപ്പൊ ഞാൻ ഇവിടെ എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, അതുകൊണ്ട് ഇങ്ങനെ വരുന്നു. ഇപ്പൊ ഞാൻ ഈ പേര് എഡിറ്റ് ചെയ്യാതെ ജസ്റ്റ് ഇങ്ങനെയാണ് ഉള്ളതെങ്കിൽ നമ്മൾ അത് ചെക്ക് ചെയ്യണം. നിങ്ങൾ ഓൾറെഡി പേര് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും അത് ചെക്ക് ചെയ്യണം. അപ്പൊ നമ്മൾ ഇങ്ങനെ വെറുതെ ഞാൻ 1 2 3 4 5 എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ ഞാൻ അങ്ങനെ കൊടുത്ത് അപ്ഡേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ അങ്ങനെയാണ് വെച്ചിരിക്കുന്നതെങ്കിൽ നമ്മുടെ പേര് ആ രീതിയിൽ വരില്ല. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് പേരാണോ കൊടുക്കുന്നത്, എഡിറ്റ് പ്രൊഫൈലില് നമ്മൾ എന്ത് പേരാണോ കൊടുക്കുന്നത്, ഇവിടെ ഈ രണ്ടാമത്തെയും മൂന്നാമത്തെയും കോളത്തിൽ എന്ത് പേരാണോ കൊടുക്കുന്നത് ആ പേരാണ് നമ്മുടെ സർട്ടിഫിക്കറ്റിൽ വരുന്നത്. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് എഡിറ്റ് പ്രൊഫൈൽ കൊടുക്കണം. ശേഷം നമ്മളിപ്പോ കോഴ്സസിൽ പോകുന്ന സമയത്ത് നമുക്ക് ആദ്യം നമ്മൾ ഇന്നത്തെ 0 ഡേ ക്വിസ് ഡിസ്കസ് ചെയ്യണം. അതായത് അത് ചെയ്യണം. പ്രഭുജി അത് ഇപ്പൊ തന്നെ ചെയ്യിപ്പിക്കാനല്ലേ പറഞ്ഞത്? എല്ലാവരും ഇപ്പം തന്നെ ചെയ്യാം. മാതാജി പറഞ്ഞു തരുമ്പോൾ തന്നെ നിങ്ങൾക്കൊക്കെ ചെയ്യാം ഒന്നിച്ചിട്ട്. ഇതൊരു ട്രയൽ ആയിട്ടാണ്. നമുക്ക് ഇനി നാളെ മുതൽ 1ാമത്തെ ചാപ്റ്റർ ഒക്കെ ചെയ്യേണ്ടതാണ്. അപ്പൊ ഇതിന്റെ എല്ലാം ചെയ്യാം. 0 ഡേ ആയതുകൊണ്ട് 0 എന്നാ കാണിക്കും. അപ്പോൾ പലർക്കും ഡൗട്ട് ഉണ്ടാവും, നമ്മൾ ഫുൾ ആൻസർ ചെയ്തിട്ട് 0 കാണിക്കുന്നുള്ള. അപ്പൊ ഇന്ന് 0 ഡേ ആയതുകൊണ്ട് അങ്ങനെ കാണിക്കുന്നത്. അപ്പൊ എല്ലാവരും മാതാജി പറയുന്നതനുസരിച്ചിട്ട് ചെയ്യും. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ആ 0 ഡേ ക്വിസ് ആണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ അതിന് ആദ്യം ചെയ്യേണ്ടത് ആ 0 ഡേ എന്നുള്ള മലയാളം ഗീത കോഴ്സ് ഡേ 0 മലയാളം എന്നുള്ളത് ക്ലിക്ക് ചെയ്യണം. അപ്പൊ അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിത് ഇങ്ങനെ Q1 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു സിമ്പിളാണ് കാണുക. അത് എന്താണ്, ഒന്നുമില്ലല്ലോ ക്വിസ് പേജിൽ എന്ന് വിചാരിക്കരുത്. നമ്മൾ അത് ക്ലിക്ക് ചെയ്യണം. ആ ഒന്നുമില്ല എന്ന് വിചാരിക്കരുത്. അത് ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് നമ്മുടെ ക്വിസ് പേജ് ഓപ്പൺ ആവുന്നത്. ഇങ്ങനെ ക്വിസ് പേജ് ഓപ്പൺ ആവുമ്പോഴും സ്റ്റാർട്ട് ക്വിസ് എന്ന് പറഞ്ഞിട്ട് കാണും. ആ സ്റ്റാർട്ട് ക്വിസ് കൊടുക്കുമ്പോൾ ഇപ്പൊ നമ്മൾ ചെയ്ത ഓരോ കാര്യങ്ങൾ, ഇപ്പൊ യൂട്യൂബ് ലിങ്ക് നമ്മൾ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്തു, ഫേസ്ബുക്കിൽ ഫോളോ ചെയ്തു, അത് തന്നെയാണ് ചോദ്യങ്ങളായി വരുന്നത്. അപ്പൊ ആദ്യത്തെ നമ്മുടെ ചോദ്യം എന്താന്ന് വെച്ചാൽ നമ്മുടെ ഇസ്കോൺ ശ്രീ ശ്രീ രാധാഗോവിന്ദ ക്ഷേത്രത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് ഏതാണ്? നമുക്ക് 4 ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് ഇതൊരു ട്രയൽ. പ്രഭുജി പറഞ്ഞ പോലെ ഇതൊരു ട്രയലാണ്. നമുക്കുള്ള ഇനി 18 അധ്യായങ്ങളിലെ 10 ചോദ്യങ്ങളും ഇതുപോലെ തന്നെയാ വരിക. ഒരു ചോദ്യം 4 ഓപ്ഷൻ. അതിലേതെങ്കിലും നമ്മൾ കറക്റ്റ് ആയിട്ടുള്ളത് ചൂസ് ചെയ്തു എന്ന് വെച്ചാൽ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. അതായത് ക്വസ്റ്റ്യൻ നമ്പർ 1 അറ്റൻഡ് ചെയ്താൽ മാത്രമേ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാൻ പറ്റുള്ളൂ. സെയിം വേ അധ്യായം 1 ഇല്ലെങ്കിൽ ഇപ്പൊ ഇന്നത്തെ 0 ഡേ അറ്റൻഡ് ചെയ്താൽ മാത്രമേ നമുക്ക് ചാപ്റ്റർ 1ലോട്ട് പോകാൻ പറ്റുള്ളൂ. അതൊരു സീക്വൻസ് ആയിട്ട് മാത്രമേ പോകാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് അങ്ങോട്ട് പെട്ടെന്ന് ചാടി പോകാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഓരോ ദിവസവും തെറ്റാതെ പ്രഭുജിയുടെ ക്ലാസ് കഴിഞ്ഞ ഉടനെ അല്ലെങ്കിൽ അടുത്ത ദിവസം ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഓരോ ദിവസത്തെയും ക്വിസ് കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പൊ ഇതിന്റെ ഉത്തരം നമുക്ക് ഓൾറെഡി ഞാനിത് ചാറ്റിൽ ഇട്ടിട്ടുണ്ട്, iskonmangaluru.com എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ഉത്തരം. നമ്മുടെ ഉത്തരം കറക്റ്റ് ആണെങ്കിൽ അവിടെ പച്ച കളറിൽ കാണും. അപ്പൊ കറക്റ്റ് എന്നുള്ള ഫീഡ്ബാക്ക് നമുക്ക് വന്നു. കറക്റ്റ് എന്നുള്ള ഫീഡ്ബാക്ക്. അപ്പൊ അത് കറക്റ്റ് ആണ്. അപ്പൊ നമുക്ക് അടുത്ത ചോദ്യം. അപ്പൊ ഇതിന്റെ ഇസ്കോണിന്റെ വെബ്സൈറ്റ് മറക്കണ്ട. വെബ്സൈറ്റ് ലിങ്ക് ഇത് ഞാൻ ഇന്ന് വീണ്ടും വാട്സപ്പ് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യാം. iskonmangaluru.com എന്നതാണ് വെബ്സൈറ്റ് ലിങ്ക്. പിന്നെ നെക്സ്റ്റ് നമ്മുടെ ചോദ്യം എന്താന്ന് വെച്ചാൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? അപ്പൊ ഇതിൽ നിങ്ങൾ ചെയ്തിട്ടില്ല എന്ന് പറയേണ്ട ആവശ്യം വരരുത്. അപ്പൊ നിങ്ങൾ അതേ ചെയ്തിട്ടുണ്ട്. യൂട്യൂബ് ഇസ്കോൺ രാധാഗോവിന്ദ ടെമ്പിൾ മാംഗ്ലൂർ എന്നതിലേക്ക് പോയി സബ്സ്ക്രൈബ് ചെയ്തു എന്ന് തന്നെ പറയണം. അപ്പൊ ഇതിലെ ഓപ്ഷൻ നമ്മുടെ 3ാമത്തെ ഓപ്ഷനാണ് കറക്റ്റ്. അതിൽ ഇടയിൽ താല്പര്യമില്ല ഇവിടെ യൂട്യൂബ് ഇങ്ങനെ ഇതിലേതെങ്കിലും നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഉത്തരം തെറ്റാവും. അപ്പൊ നിങ്ങൾക്ക് അടുത്ത ലെവലിലോട്ട് മീൻസ് അടുത്ത അധ്യായം 1ന്റെ ക്വിസ് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. ഈ നമ്മള് ഓരോ ക്വിസും അറ്റൻഡ് ചെയ്യണമെങ്കിൽ ഓരോ അധ്യായത്തിലെ ക്വിസിലും നമുക്ക് 80% മാർക്ക് വേണം. അതായത് 10 ചോദ്യത്തിൽ 8 ചോദ്യങ്ങളുടെ ഉത്തരം നമ്മൾ കറക്റ്റായി എഴുതണം. എങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത അധ്യായത്തിന്റെ ക്വിസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് കറക്റ്റ് ആണ്. ഓരോന്നും ആൻസർ കറക്റ്റായി നോക്കണേ. കാരണം 0 ലെവൽ ക്വിസ് എന്ന് പറയുന്നത് ജനറൽ ആയിട്ട് ചോദിക്കുന്നതാണ്, പഠിപ്പിച്ചു തരുന്നത് ചോദിക്കുന്നതല്ല. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഞങ്ങളുടെ ഇസ്കോൺ ശ്രീ ശ്രീ രാധാഗോവിന്ദ ക്ഷേത്രത്തിന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജ് പിന്തുടർന്നിട്ടുണ്ടോ? അപ്പൊ അതും നമ്മളിപ്പോ ഫോളോ ചെയ്തു. കാരണം കാണിച്ചു തന്നല്ലോ, ഇതാണ് നമ്മുടെ ഫേസ്ബുക്ക് പേജ് എന്ന് പറഞ്ഞിട്ട് കാണിച്ചു തന്നു. അപ്പൊ അത് നമ്മൾ ഫോളോ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കാണിക്കാൻ യെസ് 3ാമത്തെ ഓപ്ഷൻ അതെ, അത് ഫോളോ ചെയ്തിട്ടുണ്ട്. ഇന്ന ലിങ്കിൽ പോയിട്ട് www.facebook.com ഇസ്കോൺ മംഗളൂരിൽ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്ന് പറയണമെങ്കിൽ അതും കറക്റ്റ് ആണ്. പിന്നെ നമ്മുടെ 4ാമത്തെ ചോദ്യം എന്താന്ന് വെച്ചാൽ ഇസ്കോൺ മംഗളൂരു വെബ്സൈറ്റ് സന്ദർശിച്ച് നിങ്ങൾ ക്വിസിനായി എൻറോൾ ചെയ്തിട്ടുണ്ടോ? ഇപ്പൊ ഞാൻ ഡെമോ കാണിച്ചു തന്നല്ലോ, ഇങ്ങനെയാണ് നമ്മൾ എൻറോൾ ചെയ്യാന്നുള്ളത്.
അത് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ 0 ലെവൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതെ, ക്വിസിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, അത് എൻറോൾ ചെയ്തിട്ടുണ്ട്. ഈ മൂന്നാമത്തെ ഓപ്ഷൻ സെയിം, ആ ലിങ്ക് വരുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. ശേഷം അടുത്ത ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ കോഴ്സ്, ക്ലാസ്, സമയമാറ്റങ്ങൾ, എന്തെങ്കിലും സംശയങ്ങൾ. ഇപ്പൊ നമുക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവും ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്. ഒരുപാട് സംശയം, ക്വിസ് ലിങ്ക് കിട്ടും, 0 ക്വിസ് ലിങ്ക് കിട്ടുന്നില്ല. 1 മിനിറ്റ് മാതാജി, ഇപ്പൊ അയക്കാം ഗ്രൂപ്പിൽ. ഈസ് ഇറ്റ് കമ്പൽസറി ടു രജിസ്റ്റർ ഫോർ ക്വിസ്? സുനിത മാതാജി, ക്വിസിന് രജിസ്റ്റർ ചെയ്ത് ക്വിസ് ചെയ്താൽ മാത്രമേ നമ്മൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ സർട്ടിഫിക്കറ്റ് കിട്ടില്ല. സർട്ടിഫിക്കറ്റ് വേണ്ട എന്നാണെങ്കിൽ ക്വിസ് അറ്റൻഡ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. പക്ഷെ സർട്ടിഫിക്കറ്റ് വേണം, അടുത്ത ലെവലിലോട്ട് പോകണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും ക്വിസ് അറ്റൻഡ് ചെയ്യണം. ക്വിസിന്റെ ലിങ്ക് ഇപ്പൊ 0 ലെവലിന്റെ ലിങ്കാണ് ഇപ്പൊ ഇട്ടിരിക്കുന്നത് ഞാൻ. courses.isconmangaluru.com ക്വിസസ് Q1 എന്നുള്ളത് ക്വിസിന്റെ ലിങ്കാണ്. അപ്പൊ അതിൽ പോയാൽ കിട്ടും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ രേണു മാതാജി. ഓക്കെ, അപ്പൊ ഈ അടുത്ത ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചാൽ, നമ്മൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ, സമയമാറ്റങ്ങളെ കുറിച്ചുള്ള എന്തെങ്കിലും മെസ്സേജ്, അല്ലാതെ കോഴ്സിനെ കുറിച്ചുള്ള കാര്യങ്ങൾ, ക്വിസിനെ കുറിച്ചുള്ള കാര്യങ്ങൾ, അങ്ങനെ എന്തെങ്കിലും സംശയങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ ആരെ ബന്ധപ്പെടണം എന്നുള്ളതാവുമ്പോൾ നമ്മൾക്ക് ഈ 3 കാര്യങ്ങളോ ഓപ്ഷൻ കറക്റ്റ് ആണ്. ഗ്രൂപ്പിലെ അഡ്മിൻ, വാട്സപ്പിലെ അഡ്മിൻ, വാട്സപ്പ് ഗ്രൂപ്പിലെ അഡ്മിനുമായിട്ട് ബന്ധപ്പെടാം. അപ്പൊ ദിവ്യ മാതാജി ഉണ്ട്, പ്രഭുജി ഉണ്ട്, ഐശ്വര്യ മാതാജി ഉണ്ട്, ഞാനുണ്ട്. ഞങ്ങളിൽ ആരിന് വേണമെങ്കിലും നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഞങ്ങൾക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് മെസ്സേജ് അയക്കാം. അല്ല, ഗ്രൂപ്പ് ഓപ്പൺ ചെയ്യുന്നുണ്ട്. ദിവ്യ മാതാജി ഇടയ്ക്ക് ഗ്രൂപ്പ് ഓപ്പൺ ചെയ്യുന്നുണ്ട് ഒരു 8 മണി ആകുമ്പോൾ. അത് 10-11 മണി വരെ ഓപ്പൺ ആയി തന്നെ കിടക്കുന്നുണ്ട്, എല്ലാവർക്കും മെസ്സേജ് അയക്കാൻ പറ്റുന്ന രീതിയിൽ. അപ്പൊ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ തന്നെ ചോദിക്കാം. അപ്പൊ ഗ്രൂപ്പിൽ തന്നെ ക്ലിയർ ചെയ്യുമ്പോൾ എല്ലാവരുടെ സംശയങ്ങളും തീർന്നു കിട്ടും. പിന്നെ മീറ്റിംഗിലെ കോ ഹോസ്റ്റ് ആയിട്ട് ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. നിങ്ങൾക്ക് ദിവ്യ മാതാജി ആയിട്ടോ എന്നെയോ മിനി മാതാജിനോ ആരിനെ വേണമെങ്കിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. പിന്നെ വെബ്സൈറ്റിന്റെ വോളണ്ടിയർ ചാറ്റ് പിന്തുണ. ഇപ്പൊ വെബ്സൈറ്റിൽ തന്നെ നമുക്ക് വോളണ്ടിയർ ചാറ്റ് എല്ലാ വെബ്സൈറ്റിലും ഇപ്പൊ ഉണ്ട്. അപ്പൊ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും പോവാം. അപ്പൊ ഇതിൽ മുകളിൽ കൊടുത്തവയെല്ലാം അതാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. കാരണം ഈ 3 ഓപ്ഷനും ഇവിടെ നമുക്ക് പ്രായോഗികമാക്കാൻ പറ്റും. അടുത്ത ചോദ്യം, ക്ലാസ്സിൽ പാലിക്കേണ്ട മര്യാദകൾ. ക്ലാസ്സിൽ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. അതായത് എല്ലാ ദിവസവും ക്ലാസ് അറ്റൻഡ് ചെയ്യണം, സ്കിപ്പ് ചെയ്യരുത് ക്ലാസ്. കാരണം നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ജോയിൻ ചെയ്യുന്നത്. അപ്പൊ ക്ലാസ് സ്കിപ്പ് ചെയ്യരുത്. പിന്നെ ഇത് കഴിയുന്നതും സൂം മീറ്റിംഗില് തന്നെ അറ്റൻഡ് ചെയ്യുക. അല്ലാത്ത പക്ഷം മാത്രം യൂട്യൂബ് ലിങ്കിൽ കാണുക. അല്ലാതെ വേറെ വഴികളോട് ഞാൻ വേറെ പഠിക്കാം അങ്ങനെ പഠിക്കാം എന്നൊന്നും ആലോചിക്കാതെ കഴിയുന്നതും സൂം മീറ്റിൽ തന്നെ അറ്റൻഡ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ യൂട്യൂബ് വഴി കാണുക. എല്ലാവരോടും ബഹുമാനത്തോടെ പെരുമാറുക ക്ലാസ്സിൽ. പിന്നെ നമ്മൾ ഗ്രൂപ്പിൽ ചില സമയം ചാറ്റ് ഓപ്ഷൻ ഓൺ ചെയ്യുന്ന സമയത്ത് വെറുതെ ഫോർവേഡ് മെസ്സേജും വല്ല അഡ്വർടൈസ്മെന്റും എല്ലാം അയക്കാതെ നമ്മുടെ ഈ കോഴ്സ് സംബന്ധമായ കാര്യങ്ങൾ മാത്രം ഡിസ്കസ് ചെയ്യാം. അതൊക്കെയാണ് നമ്മൾ ഗ്രൂപ്പിൽ പാലിക്കേണ്ട മര്യാദകൾ, ക്ലാസ്സിലും ഗ്രൂപ്പിലും പാലിക്കേണ്ട മര്യാദകൾ. അപ്പൊ ഈ മുകളിൽ പറഞ്ഞവ എല്ലാം കറക്റ്റ് തന്നെയാണ്. അപ്പൊ അത് ക്ലിക്ക് ചെയ്യണം. പിന്നെ അടുത്തത് നമ്മൾ ചെയ്യേണ്ടത് മെറ്റീരിയൽ, കോഴ്സ് മെറ്റീരിയൽ നമുക്ക് എവിടെ കിട്ടും എന്നുള്ളത്. അതിന്റെ ലിങ്കും ഞാൻ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. കോഴ്സ് മെറ്റീരിയൽ വാങ്ങിക്കാനുള്ള കാര്യങ്ങൾ. ഇപ്പോ കോഴ്സ് മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഫസ്റ്റ് ലെവലിന്റെ കോഴ്സ് മെറ്റീരിയലിന്റെ ലിങ്കാണ് ഈ കാണുന്നത്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ചെയ്യും. അതായത് നമ്മുടെ ഫസ്റ്റ് ലെവലിന്റെ കോഴ്സ് മെറ്റീരിയൽ 600 റുപ്പീസിന് നമുക്ക് 6 ബുക്കല്ലാതെ ആക്ച്വലി 3 ബുക്കും ജപമാലയും മാല ബാഗും സാക്ഷിമാലയൊക്കെ ആയിട്ട് ഒരു 6 സാധനങ്ങൾ. ഇപ്പൊ ഇതിന്റെ ഫോട്ടോസ് എന്ന് പറഞ്ഞെന്ന് വെച്ചാൽ ഇതാണ് ആ പാക്കേജ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഈ 600 റുപ്പീസിന് കിട്ടും. അപ്പൊ അതുകൊണ്ട് അത് നമുക്ക് കോഴ്സ് മെറ്റീരിയൽ ഓർഡർ ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യാം എന്നുള്ളതാണ്. അപ്പൊ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കോഴ്സ് മെറ്റീരിയൽ ആഡ് ചെയ്യാം. ഭഗവത്ഗീത ആസ് ഇറ്റ് ഈസ്. ഇപ്പൊ നമ്മുടെ പല ഭാഷകളിൽ ഇതിപ്പോ ഇംഗ്ലീഷ് ആണ്. അപ്പൊ നമ്മുടെ മലയാളവും ഇവിടെ തന്നെ ഉണ്ട്. മലയാളത്തിലെ ബുക്ക് വേണമെങ്കിൽ നമുക്ക് മലയാളത്തിലുള്ള ബുക്ക് കിട്ടും. ഇത് നമ്മുടെ മലയാളം ബുക്കാണ്. അപ്പൊ മലയാളത്തിലുള്ള ബുക്ക് നമുക്ക് കിട്ടും ഇവിടെ. അപ്പൊ കോഴ്സ് മെറ്റീരിയൽ ഓർഡർ ചെയ്യണമെങ്കിൽ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യണം. ഞാൻ അയച്ചിട്ടുണ്ട് പർച്ചേസ് ബുക്സ് എന്ന് പറഞ്ഞിട്ടൊരു ലിങ്ക്, 1 2 3 4 5 5th ലിങ്ക്. അപ്പൊ അതിലോ പോവുകയാണെങ്കിൽ നമുക്ക് കോഴ്സ് മെറ്റീരിയൽസ് വാങ്ങിക്കാം. അപ്പൊ ഇതിൽ നമ്മൾ എന്താന്ന് വെച്ചാൽ ക്ലാസ് മെറ്റീരിയലിനെ കുറിച്ചോ ക്വിസിനെ കുറിച്ചോ മറ്റെന്തെങ്കിലും കുറിച്ച് നമുക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ക്ലാസിന്റെ അവസാനം ചോദ്യോത്തരവേള പ്രഭുജി ചോദിക്കും, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം, അപ്പൊ ചോദിക്കാം. അല്ലെങ്കിൽ കൈ റേസ് ഹാൻഡ് ഓപ്ഷൻ കൊടുത്തിട്ട് അപ്പൊ ചോദിക്കാം. അല്ല ചാറ്റ് ബോക്സിൽ സംശയങ്ങൾ ഇടാം. അപ്പൊ അതിനൊക്കെ ഉത്തരം കോഹോസ്റ്റ് ആയിട്ടും
പ്രഭുജി ആയിട്ടൊക്കെ പറയുന്നതായിരിക്കും. അപ്പൊ അത് മുകളിൽ പറഞ്ഞതെല്ലാം നിങ്ങൾക്ക് ക്ലാസ്സിനെ കുറിച്ചോ മെറ്റീരിയലിനെ കുറിച്ചോ ക്വിസിനെ കുറിച്ചോ എന്ത് സംശയം ഉണ്ടെങ്കിലും ഇങ്ങനെ ചോദിക്കാം. പിന്നെ അടുത്ത നമ്മുടെ ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ, ക്വിസ് എടുക്കുന്നതിനെ കുറിച്ച് എന്തെങ്കിലും ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? വാട്സപ്പിൽ ഇപ്പൊ ഈ നമ്മുടെ ക്ലാസ് കഴിഞ്ഞ ഉടനെ വാട്സപ്പിൽ ഇതിന്റെ ഇൻസ്ട്രക്ഷൻസ് എല്ലാം കൂടെ നിർദ്ദേശങ്ങളെല്ലാം കൂടെ ഒരു മെസ്സേജ് ആയിട്ട് ഇടും. പിന്നെ ഈ ലിങ്കുകളെല്ലാം കൂടെ ഇടും. അപ്പൊ അതിൽ നിങ്ങൾക്ക് അത് കറക്റ്റായി ഫോളോ ചെയ്താൽ തന്നെ ഇപ്പൊ നമ്മൾ ഈ കാണിക്കുന്ന ഡെമോ എല്ലാം കറക്റ്റായി ഫോളോ ചെയ്യുകയാണെങ്കിൽ തന്നെ അതിന്റെ സംശയങ്ങൾ തീരും. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് പ്രഭുജീനോടോ ഐശ്വര്യ മാതാജിനോ ദിവ്യ മാതാജി മിനി മാതാജി ഞാൻ എല്ലാവരും ഉണ്ട്, നിങ്ങൾക്ക് ആരുടെ അടുത്ത് വേണമെങ്കിലും ഇൻഡിവിജ്വലായി ചോദിക്കാം. അപ്പൊ നമുക്ക് അതിനുള്ള മറുപടി തരും. അല്ലാതെ ഗ്രൂപ്പിൽ തന്നെ ചോദിക്കാം. പിന്നെ ടീച്ചറിനോട് ക്ലാസിന്റെ അവസാനം ചോദ്യോത്തര വേളയിൽ ടീച്ചറിനോട് ചോദിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ചോദിക്കാം. അപ്പൊ ഇതിലെല്ലാം കറക്റ്റ് ഓപ്ഷൻ തന്നെയാണ്. ക്ലിക്ക് ചെയ്യാം. നെക്സ്റ്റ് നമ്മുടെ ചോദ്യം എന്താ വെച്ചാൽ, പുസ്തകങ്ങൾ എങ്ങനെ വിതരണം ചെയ്യും? അതിലാണ് നമ്മൾ പറഞ്ഞത് ഇ ബുക്കുകളെല്ലാം സൗജന്യം തന്നെയാണ്. പക്ഷെ ബുക്ക് വാങ്ങിക്കണം, നമുക്ക് ഒരു ഹാർഡ് കോപ്പി വേണം എന്നാണെങ്കിൽ ഓർഡറിംഗ് വെബ്സൈറ്റ്, അതിന്റെ ലിങ്കാണ് ഇപ്പൊ നമ്മൾ കാണിച്ചത്. നമ്മുടെ മലയാളം ബുക്ക് അവിടെ ഉണ്ട്, ഫസ്റ്റ് ലെവലിന്റെ മലയാളം ബുക്ക്. അപ്പൊ അതിനനുസരിച്ചിട്ട് നമ്മൾ ആ ലിങ്കിൽ പോയി ക്ലിക്ക് ചെയ്ത് വാങ്ങിക്കണം. അപ്പൊ അതിന്റെ ഓപ്ഷൻ ഇ ബുക്കുകൾ സൗജന്യമാണ്, ഓർഡറിംഗ് വെബ്സൈറ്റിൽ കയറി ചെയ്യാം. അല്ലാതെ ഈ പറഞ്ഞ മുകളിൽ പറഞ്ഞ ഒന്നുമല്ല, അങ്ങനെയൊന്നും ചെയ്യരുത്. ഈ പറഞ്ഞ ഓപ്ഷൻ തന്നെ കൊടുക്കണം. പിന്നെ അടുത്തത് ലേൺ ഡാഷിൽ നിന്ന് എങ്ങനെ സർട്ടിഫിക്കറ്റ് ലഭിക്കും? അത് ഞാൻ പറഞ്ഞുതരാം. ഈ ക്വിസ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എങ്ങനെയാണ് സർട്ടിഫിക്കറ്റ് കിട്ടുക എന്നുള്ള കാര്യം പറഞ്ഞുതരാം. അതെങ്ങനെയാ വെച്ചാൽ, ഈ ലേൺ ഡാഷിൽ തന്നെ നമ്മൾ 18 ദിവസത്തെയും ക്വിസ് കഴിയുന്ന സമയത്ത് നമുക്ക് അവിടെ ഡൗൺലോഡ് ഓപ്ഷൻ കിട്ടും. സർട്ടിഫിക്കറ്റിന്റെ ഡൗൺലോഡ് ഓപ്ഷൻ കിട്ടും. ഇപ്പൊ നമ്മൾ പേര് മാറ്റി വെച്ചിരിക്കുവാണല്ലോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതിന്റെ ഓപ്ഷൻ ലേൺ ഡാഷിൽ ക്വിസ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് ഡൗൺലോഡ് ഓപ്ഷൻ ലഭിക്കും. അപ്പൊ ഇത് നമ്മൾ ബേസിക് ഇൻഫർമേഷൻ എന്തിനാ പറഞ്ഞിരുന്നു വെച്ചാൽ, ഇതൊന്നും അറിയാതെ നമ്മൾ കോഴ്സ് അറ്റൻഡ് ചെയ്യാനോ ഇല്ലെങ്കിൽ ക്വിസ് അറ്റൻഡ് ചെയ്യാനോ പോവരുത്. അപ്പൊ ഇത് ആര് ചോദിച്ചാലും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള നോളജ് വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ ലേൺ ഡാഷിൽ തന്നെ നമുക്ക് ഇത് ലഭിക്കുന്നതായിരിക്കും എന്നുള്ളതാണ് ഉത്തരം. അപ്പൊ നമ്മുടെ കോഴ്സ് എല്ലാം കഴിഞ്ഞു. ആ 10 ചോദ്യങ്ങൾ ഉത്തരം പറഞ്ഞതിന് ശേഷം നമ്മുടെ സ്കോർ വന്നു, 100ൽ 100 എന്നുള്ള സ്കോർ വന്നു. ഇത് നിങ്ങൾക്ക് 80-ന് താഴെയാണെങ്കിൽ, ഓരോ ക്വിസും കഴിയുമ്പോൾ ഇവിടെ സ്കോർ വരും. 80-ന് താഴെയാണെങ്കിൽ നിങ്ങൾ റീസ്റ്റാർട്ട് ക്വിസ് കൊടുത്ത് വീണ്ടും ചെയ്യണം. ഇപ്പൊ റീസ്റ്റാർട്ട് ക്വിസ് കൊടുത്താൽ വീണ്ടും ആ ക്വസ്റ്റ്യൻസ് എല്ലാം വരും. അല്ല ക്ലിക്ക് ഹിയർ ടു കണ്ടിന്യൂ എന്ന് പറഞ്ഞാൽ നമുക്ക് അടുത്ത ക്വിസിലോട്ട് പോകാൻ പറ്റും. നമ്മുടെ ഫസ്റ്റ് ലെവലിന്റെ ക്വിസ്. ഇപ്പൊ ഫസ്റ്റ് ലെവലിന്റെ ക്വിസ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ലെവലിന്റെ ക്വിസസ്. ഈ അണ്ടർസ്റ്റാൻഡ് ഗീത ഇൻ 18 days എന്ന് പറഞ്ഞിട്ട് വിത്ത് ലാംഗ്വേജ് കൊടുത്തിട്ടുണ്ടാവും. ഇവിടെ മേലെ നമുക്ക് അണ്ടർസ്റ്റാൻഡ് ഗീത ഇൻ 18 ലെവൽ 1 എന്ന് കൊടുത്തതിലാണ് നമ്മൾ അടുത്തത് ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പൊ അതിൽ മലയാളം കൊടുക്കുന്ന സമയത്ത്, ഇപ്പൊ മലയാളം കൊടുത്ത സമയത്ത് ഈ ഓറഞ്ച് കളർ ബോക്സ് കാണുന്നില്ലേ, അത് ആ ക്വിസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ ഓറഞ്ച് കളർ ബോക്സ് കാണുള്ളൂ. അല്ലാത്ത പക്ഷം ഇപ്പൊ ഞാൻ ചെയ്യാത്തൊരു ക്വിസ് എടുക്കുകയാണ്, ഇപ്പൊ ഞാൻ ചെയ്യാത്തൊരു ക്വിസ് തെലുങ്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ആ ബോക്സ് കാണില്ല അവിടെ. അതിന് പകരം ഒരു ചെറിയ സർക്കിൾ, ഒരു വൈറ്റ്, അത്ര തെളിവില്ലാത്ത ഒരു സർക്കിളാണ് കാണുക. ഇങ്ങനെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ക്വിസ് അറ്റൻഡ് ചെയ്തിട്ടില്ല എന്നർത്ഥം, വെറുതെ ഇങ്ങനെ കാണുകയാണെങ്കിൽ. അല്ല, ആ ഓറഞ്ച് കളർ ബോക്സിൽ ടിക്കറ്റ് കാണുകയാണെങ്കിൽ നിങ്ങൾ ആ ക്വിസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞു എന്നർത്ഥം. അപ്പൊ നമുക്ക് ഈ 18 ക്വിസ്, ഇപ്പൊ ജസ്റ്റ് ഒരു ക്വിസിന്റെ ഇത് കാണിച്ചു തരാം. ഇപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ഫസ്റ്റ് ക്വിസ് വരിക. 1ാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ ക്വിസ്. മെറ്റീരിയൽ അവിടെ കൊടുത്തിട്ടുണ്ടാവും. ഇന്നിപ്പോ ഓപ്പൺ ചെയ്യുന്നില്ല. നാളെ പ്രഭുജി ക്ലാസ്സിൽ എന്ത് മെറ്റീരിയൽ ആണോ, സ്റ്റഡി മെറ്റീരിയൽ എന്താണോ കാണിക്കുന്നത് അത് ഇവിടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അത് ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ അടുത്ത പേജിൽ, അടുത്ത വിൻഡോയിൽ നിങ്ങൾക്ക് ആ മെറ്റീരിയൽ ഓപ്പൺ ആവും. സംശയം ഉണ്ടെങ്കിൽ അതൊന്ന് വീണ്ടും പഠിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി ക്വിസിലോട്ട് പോവാം. ഇപ്പൊ ക്വിസിലോട്ട് പോകുമ്പോൾ ഒരു ഒറ്റ എക്സാമ്പിൾ കാണിച്ചു തരാം. ഇപ്പൊ നമ്മൾ ഒരു ഇസ്കോൺ, ഇതൊരു ക്വസ്റ്റ്യൻ, ഇസ്കോൺ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി ആരംഭിച്ചത് ആരാണ്? നമ്മളൊരു ആൻസർ കൊടുക്കണം. അമേരിക്കയിൽ വെച്ച് ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ എന്ന് കൊടുക്കുമ്പോൾ അത് ഉത്തരം കറക്റ്റ് ആണെങ്കിൽ നമുക്ക് അതിനുള്ള ഫീഡ്ബാക്ക് വരും, എന്തുകൊണ്ട് ആ ഉത്തരം കറക്റ്റ്. അതിന് നമുക്ക് വേറെ എന്തെങ്കിലും എക്സ്പ്ലനേഷൻ വേണമെങ്കിൽ ഇവിടെ പോയി വായിക്കാം. ചില സമയം വീഡിയോസ് ആയിരിക്കും അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവുക. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ വീഡിയോ കാണാം. അല്ല, നമുക്ക് വായിക്കാനുള്ള ഭാഗങ്ങളാണെങ്കിൽ അതിൽ പോയി വായിക്കാം. അപ്പൊ അങ്ങനെ ഇപ്പൊ നമ്മൾ ഈ ചെയ്ത 0 ലെവൽ ക്വിസ് ചെയ്ത പോലെ തന്നെ ഇത് നമ്മൾ ക്ലിക്ക് ചെയ്തു, കറക്റ്റ് ആണെന്നുള്ള ഫീഡ്ബാക്ക് വന്നു. സോ ദാറ്റ് നമുക്ക് അടുത്ത ക്വിസിലോട്ട്, അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. അപ്പൊ ഇതിലിപ്പോ നമ്മൾ ഏതെങ്കിലും ഒന്ന് തെറ്റായിട്ടാണ് നമ്മൾ എന്താ പറയാ ക്ലിക്ക് ചെയ്യുന്നെങ്കിൽ
തെറ്റായിട്ട് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ഉത്തരം ഇൻകറക്റ്റ് ആണ് എന്ന് പറഞ്ഞിട്ട് വരും. അതിനുള്ള എക്സ്പ്ലനേഷൻ അവിടെ വരും, എന്തുകൊണ്ട് നിങ്ങളുടെ ഉത്തരം തെറ്റായി, അതിനുള്ള ഒരു ലിങ്കും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ക്വിസസ് അറ്റൻഡ് ചെയ്യുക. ഓക്കെ, ക്വിസ് അറ്റൻഡ് ചെയ്യുന്നതിന്റെ സംശയം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഇനി എങ്ങനെ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളത് കാണിച്ചു തരാം ഞാൻ. അപ്പൊ നമ്മൾ ഇതാണ് ഇതിപ്പോ എന്റെ ഹോം പേജ് ആണ്, എന്റെ കോഴ്സിന്റെ ഹോം പേജ് ആണ്. അപ്പൊ ഇതിൽ എല്ലാ ക്വിസും അറ്റൻഡ് ചെയ്തതിന് ശേഷം ഈ എല്ലാ കോളത്തിലും ഈ ഓറഞ്ച് ടിക്ക് വരും. ഈ ഓറഞ്ച് ടിക്ക് വന്നതിന് ശേഷം നമ്മൾ ഇതിവിടെ ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ് 18ാമത്തെ ദിവസവും ഇത് വരുള്ളൂ. 18 ദിവസത്തെയും ക്വിസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം മാത്രമേ ഇത് വരുള്ളൂ. അതിൽ നമ്മൾ പോയിട്ട് ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ് എന്ന് കൊടുക്കുകയാണെങ്കിൽ അടുത്ത ഒരു വിൻഡോയില് നമ്മുടെ സർട്ടിഫിക്കറ്റ് ഓപ്പൺ ആയി കിടക്കും. ഇപ്പൊ നമ്മൾ പേര് അവിടെ കറക്റ്റായി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല അല്ലെ? അപ്പൊ ആ പേര് നമ്മൾ അവിടെ എന്ത് പേരാണോ അപ്ഡേറ്റ് പ്രൊഫൈലിൽ എന്ത് പേരാണോ കൊടുത്തത് ആ പേര് നമ്മുടെ സർട്ടിഫിക്കറ്റിൽ വരുള്ളൂ. അപ്പൊ നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്ഡേറ്റ് പ്രൊഫൈൽ എഡിറ്റ് പ്രൊഫൈലില് പോയിട്ട് ഇപ്പൊ നമുക്ക് അവിടെ തെറ്റായിട്ട് എന്റെ പേര് വന്നു. ഇപ്പൊ നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള പേരാണ് കൊടുക്കുന്നതെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ള പേര് കൊടുത്തതിന് ശേഷം വീണ്ടും അപ്ഡേറ്റ് എന്ന് കൊടുത്താൽ പിന്നെ നമ്മൾ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ശരിക്കുള്ള പേര് വരും. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരിക്കൽ കറക്റ്റായിട്ട് എൻ്റർ ചെയ്തു എന്ന് പറഞ്ഞിട്ട് വിടരുത്. സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുന്നതിന് മുമ്പ് അത് പ്രത്യേകം ശ്രദ്ധിക്കുക വേണം. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ പേര് തെറ്റായി വരും സർട്ടിഫിക്കറ്റിൽ. ഇത് അപ്ഡേറ്റ് ആയിട്ടില്ല. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് പേര് അപ്ഡേറ്റ് ചെയ്തിട്ട് നമ്മൾ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഇനി ഈ ക്വിസ് എൻറോൾ ചെയ്യുന്നതിനെ കുറിച്ചും രജിസ്റ്റർ ചെയ്യുന്നതിനെ കുറിച്ചും ലോഗിൻ ചെയ്യുന്നതിനെ കുറിച്ചും എന്തെങ്കിലും സംശയം ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇപ്പൊ ചോദിക്കാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോ ഒരു ക്വിസ് ഒന്നാമത്തെ അധ്യായം കറക്റ്റ് ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാതെ രണ്ടാമത്തെ അധ്യായത്തിലേക്ക് പോവാന്ന് പറഞ്ഞാൽ അത് പറ്റില്ല. അത് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അത് എറർ ആയിട്ട് വരും. അപ്പൊ ഇപ്പൊ പേര് കറക്റ്റ് ആയതുകൊണ്ട് കറക്റ്റ് എഡിറ്റ് പ്രൊഫൈലിൽ പോയി കറക്റ്റായി പേര് കൊടുത്താൽ മാത്രമേ വരുള്ളൂ. ഇപ്പൊ ഒരു എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാണെങ്കിൽ, ഇപ്പൊ നമ്മളൊരു കോഴ്സ് എടുത്തു. ഇപ്പൊ മലയാളം എല്ലാം ചെയ്തത് കൊണ്ട് അത് എടുക്കുന്നില്ല. ഇപ്പൊ നമ്മൾ വേറൊരു കോഴ്സ് എടുത്തു, ഹിന്ദിയുടെ ഒരു കോഴ്സ് എടുത്തു. ഇപ്പൊ ഞാൻ ആദ്യത്തെ ക്വിസ് അറ്റൻഡ് ചെയ്യാൻ നിൽക്കാതെ രണ്ടാമത്തെ ക്വിസ് എടുത്ത് ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെയാണ് നോട്ടിഫിക്കേഷൻ വരിക, പ്ലീസ് ഗോ ബാക്ക് ആൻഡ് കംപ്ലീറ്റ് ദ പ്രീവിയസ് ക്വിസ്. അപ്പൊ ഒന്നാമത്തെ ചെയ്താൽ മാത്രമേ, അതായത് ആ ഒരു സീക്വൻസ് ആയി ചെയ്തു വന്നാൽ മാത്രമേ നമുക്ക് ക്വിസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതിരുന്ന ക്വിസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇത്രയാണ് ക്വിസിനെ കുറിച്ചുള്ള രജിസ്ട്രേഷൻ, ലോഗിൻ, അതെങ്ങനെ ചെയ്യേണ്ടത്, സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പ്രഭു കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. ഹരേ കൃഷ്ണ. വിദ്യാമാതാജി ചോദിച്ചിട്ടുണ്ട് രജിസ്റ്റർ ചെയ്തതിനു ശേഷം ലോഗിൻ ക്രെഡൻഷ്യൽസ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത്. അത് മാതാജി ചില സമയം മാതാജി ആ ലോഗിൻ ഐഡിയും പാസ്വേഡും കറക്റ്റായി കൊടുക്കാത്തത് കൊണ്ടാണ്. ഒന്ന് കറക്റ്റായി കൊടുത്തു നോക്കണേ. നിങ്ങൾ വെബ്സൈറ്റ് ഈ നമ്മുടെ രജിസ്ട്രേഷൻ ഉപയോഗിച്ച പാസ്വേഡും ലോഗിൻ ഐഡിയും കൊടുക്കണേ. അല്ലാന്നുണ്ടെങ്കിൽ ആ ലോഗിൻ ഐഡി മെയിൽ ഐഡി എനിക്കൊന്ന് അയച്ചു തന്നാൽ മതി, ഞാനത് ശരിയാക്കി തരാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സങ്കല്പത്തിന്റെ അവസാനായിട്ടാ? സങ്കല്പ അവസാനമാണ് പ്രഭുജി. അതിന് മുമ്പ് ഡൊണേഷനെ കുറിച്ച് പറയണ്ടേ? ഓക്കെ, നമ്മുടെ ഇതിന്റെ ടെമ്പിളിന്റെ അത് കൺസ്ട്രക്ഷൻ നടക്കുന്നതിന്റെ ആ സൈറ്റിന്റെ ഇത് കാണിക്കാനുണ്ടോ? പിക്ചർ വീഡിയോ കാണിക്കണോ പ്രഭുജി? ഓക്കെ, അത് കാണിച്ചു. ഹരേ കൃഷ്ണ. അപ്പോൾ ശ്രീ രാധാഗോവിന്ദ് മന്ദിറിന് വലിയൊരു ക്ഷേത്രം നിർമ്മിക്കുന്നുണ്ട് മംഗലാപുരത്ത് തന്നെ ആയിട്ട്, 1.5 ഏക്കറിൽ. അപ്പൊ അതിനെ കുറിച്ച് നിങ്ങൾക്ക് കാണാം. ഭൂമി പൂജയൊക്കെ കഴിഞ്ഞു. പ്രഭുജി എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടോ അല്ല വീഡിയോ ഓടട്ടെ? എങ്ങനെയാ പ്രഭുജി? വീഡിയോ കാണിച്ചോളൂ മതി, ഞാൻ അത് കഴിഞ്ഞിട്ട് പറഞ്ഞു.
അപ്പൊ ആ കണ്ടതാണ് നമ്മുടെ ടെമ്പിൾ കെട്ടാനുള്ള സ്ഥലം. പിന്നെ ഡൊണേഷൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കുള്ള ലിങ്കാണിത്. പ്രഭുജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് ഇസ്കോൺ ബാംഗ്ലൂർ വലിയൊരു ക്ഷേത്രം എടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ പ്രവൃത്തികളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. 2024 അത് കംപ്ലീറ്റ് ചെയ്യാനാണ് പ്ലാൻ ഉള്ളത്. അപ്പൊ നിങ്ങൾക്കൊക്കെ അതില് താല്പര്യമുള്ളവർക്കൊക്കെ അതിനകത്ത് സേവനങ്ങൾ ചെയ്യാം. ആരെയും നിർബന്ധിക്കില്ല. മനസ്സാലെ എല്ലാവർക്കും പറ്റുന്നവർക്കൊക്കെ ചെയ്യാൻ സാധിക്കും. ഈ കോഴ്സ് കഴിഞ്ഞതിന് ശേഷമാണെങ്കിലും എങ്ങനെയാണ് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചിട്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ അതിന്റെ ലിങ്ക് ഒക്കെ കാണാം. ഓരോരോ ചെയ്യാൻ പറ്റുന്ന ഓരോ സേവനങ്ങൾ ചെയ്യാൻ പറ്റുന്ന ലൈഫ് മെമ്പർഷിപ്പ് ഒക്കെ എടുക്കാം. അങ്ങനെ ആകുമ്പോൾ ലോകത്തിലെ എല്ലായിടത്തും പോയിട്ട് ഇസ്കോൺ ക്ഷേത്രങ്ങളിലൊക്കെ നിങ്ങൾക്ക് താമസിക്കാം. അവിടെ പ്രസാദമൊക്കെ ലഭിക്കും. അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വെബ്സൈറ്റിൽ പോയാൽ അറിയാൻ സാധിക്കും. അപ്പോൾ ആരെയും അങ്ങനെ നിർബന്ധിച്ചിട്ടാക്കില്ല. നിങ്ങൾക്കൊക്കെ താല്പര്യമുണ്ട് മനസ്സാലെ ഇങ്ങനെയുള്ള സേവനങ്ങളൊക്കെ ചെയ്യാം. ഹരേ കൃഷ്ണ. പ്രഭുജി ഇനി സങ്കല്പം എടുക്കുകയാണോ? ഓക്കെ. വേറെ ഇപ്പൊ എനിക്ക് കിസ് ചെയ്യാൻ പറഞ്ഞതിൽ ഈ സീറോഡന്റെ കിസ് ഒക്കെ എല്ലാവരും ചെയ്തെന്ന് വിചാരിക്കുന്നു. ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഇപ്പൊ മാതാജിനോട് ചോദിക്കാം. മാതാജി ക്ലിയർ ആക്കി തരും. സുനിത മാതാജി, ഉഷ മാതാജിയും ക്വിസ് അറ്റൻഡ് ചെയ്യാതെ ക്ലാസ് അറ്റൻഡ് ചെയ്യാവോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അറ്റൻഡ് ചെയ്യാം, പക്ഷെ സർട്ടിഫിക്കറ്റ് കിട്ടില്ല. അടുത്ത ലെവലിലോട്ട് പോകാൻ പറ്റില്ല. അത്രേ ഉള്ളൂ. ഇപ്പൊ ക്വിസ് അറ്റൻഡ് ചെയ്ത് സർട്ടിഫിക്കറ്റ് എടുത്താൽ മാത്രമേ നമുക്ക് സെക്കൻഡ് ലെവൽ ഉണ്ട്, തേർഡ് ലെവൽ ഉണ്ട്, ഫോർത്ത് ലെവൽ ഭക്തി വൃക്ഷ, ഭക്തി ശാസ്ത്രി, അങ്ങനെ കൊണ്ട് 4 ലെവൽ ഉണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത ലെവലിൽ പോകാൻ പറ്റുള്ളൂ. അല്ലാതെ ചുമ്മാ ക്ലാസ് അറ്റൻഡ് ചെയ്യാം. അതെ മാതാജി, ഈ ഫസ്റ്റില് രജിസ്ട്രേഷൻ ചെയ്യാൻ മാത്രമേ ഇത്ര ബുദ്ധിമുട്ടുള്ളൂ അല്ലെ? കിസ് ചെയ്യാൻ ഈസിയാണ്. അവരിതൊക്കെ കണ്ടോണ്ടായിരിക്കും ചിലപ്പോ. ഇത് ഫസ്റ്റ് രജിസ്റ്റർ ചെയ്യാൻ മാത്രമേ ഇത്രയും കുറച്ച് സ്റ്റെപ്സ് ഒക്കെ ഉള്ളൂ. സാധാരണ കിസ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ ഒന്നും വേണ്ട. ഈ ഫസ്റ്റ് ഡേ കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഓരോരോ ചാപ്റ്ററിന്റെ എടുത്തിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് വേറെ ആരൊക്കെ ഉണ്ടെങ്കിലും സഹായിക്കും. ആരെങ്കിലും കുട്ടികളൊക്കെ അവർക്കൊക്കെ ഇപ്പൊ അറിയാം, ഓൺലൈനിൽ ക്ലാസ് ഒക്കെ നടക്കുന്നുണ്ട്. അവർക്കൊക്കെ ഈസി ആയിട്ടെല്ലാം ചെയ്യാൻ പറ്റും. അപ്പൊ അവരോടൊക്കെ ചോദിച്ചിട്ട് സഹായിക്കാൻ പറയാം. അപ്പൊ അങ്ങനെ പറ്റുന്ന രീതിയിൽ ചെയ്യാം എല്ലാവരും. അതുപോലെ രജിസ്റ്റർ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവര് ഇപ്പൊ എനിക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് അവരുടെ മെയിൽ ഐ ഡിയും കാര്യങ്ങളും അയച്ചു തരാണെന്ന് വെച്ചാൽ ഞാൻ ചെയ്ത് കൊടുക്കാം. രജിസ്റ്റർ ചെയ്ത് കൊടുക്കാം. പിന്നെ അതുപോലെ നമ്മുടെ വേറൊരു ഇമെയിൽ ഐ ഡി ഉണ്ട്, ടെമ്പിളിന്റെ ഇമെയിൽ ഐ ഡി iskonnandur1@gmail.com എന്ന് പറഞ്ഞിട്ട്. അതിൽ അയക്കുകയാണെങ്കിലും 24 hours നമുക്ക് വോളണ്ടിയേഴ്സ് ഉണ്ട് അതില്. അപ്പൊ അതിൽ എപ്പോ വേണമെങ്കിലും നിങ്ങൾ അതിനുള്ള കറക്റ്റ് ആയിട്ടുള്ള റെസ്പോൺസ് കിട്ടും, ഏത് നേരത്തെ അയച്ചാലും. കാരണം നമുക്ക് അബ്രോഡ് ഉള്ള ഡിവോട്ടീസ്, അഡ്മിൻസ് അടക്കം അതിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് ഓരോ സമയത്തും ഓരോരുത്തരും അതിനുള്ള റെസ്പോൺസ് തരുന്നതായിരിക്കും. ഇപ്പൊ എന്റെ സമയം 8-10 ആ സമയത്താണെങ്കിൽ ഞാൻ തന്നെ റെസ്പോണ്ട് ചെയ്യും. അല്ല അങ്ങനെ വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെയൊക്കെ നമ്പേഴ്സ് ഗ്രൂപ്പിലുണ്ട്. അതിൽ ഞങ്ങൾക്ക് ആർക്കെങ്കിലും മെസ്സേജ് അയക്കുന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ആ ക്വയറി ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ പറ്റുന്നവരൊക്കെ അങ്ങനെ ചെയ്യാം. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടും. പിന്നെ സെക്കൻഡ് ലെവലിലേക്ക് പോകാനും ഒക്കെ പറ്റുള്ളൂ. അപ്പോൾ ആരെ കൊണ്ടെങ്കിലും സഹായിക്കുക. കുട്ടികളെ കൊണ്ടൊക്കെ ടെക്നിക്കലായിട്ട് കഴിയാത്തവരൊക്കെ ആരെങ്കിലും മക്കളോടൊക്കെ സഹായിച്ചു തരാൻ പറയാം. അങ്ങനെ നിങ്ങളൊക്കെ ചെയ്യാം. എല്ലാ ദിവസവും 18 അധ്യായത്തിനും എല്ലാ ദിവസവും ക്വിസ് ഉണ്ടാവും. അതിൽ നിന്ന് പോയിട്ട് ചെയ്യാം. പറ്റാത്തവർ പിറ്റേ ദിവസം ചെയ്യാം. അപ്പൊ അങ്ങനെ 18 ദിവസം കൊണ്ട് ഇതൊക്കെ ചെയ്യാം.
വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളുണ്ട് ചോദിക്കാം. എന്തെങ്കിലും ഇപ്പൊ ഈ നേരത്തെ പറഞ്ഞ കാര്യങ്ങളിൽ പിന്നെ നിങ്ങൾക്ക് വാട്സാപ്പിൽ ഇതൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അല്ലാതെ ഗ്രൂപ്പിലുള്ള അഡ്മിനോ ആരെങ്കിലും നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. സൂര്യമാതാജിക്ക് മെസ്സേജ് അയക്കാം. ഒരു എന്താണ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടുള്ള സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു കഴിഞ്ഞാൽ മാതാജി അതിന് മെസ്സേജ് തരും. ഹരേ കൃഷ്ണ പ്രഭുജി. ഷൈനി മാതാജി, എന്റെ നമ്പർ ഞാൻ ഗ്രൂപ്പിൽ അയക്കാം ഈ രജിസ്ട്രേഷൻ ലിങ്കിന്റെ കൂടെ തന്നെ. അപ്പൊ നിങ്ങൾക്ക് അതിൽ ഇൻഡിവിജ്വൽ ആയിട്ട് മെസ്സേജ് അയക്കാം. ഇൻഡിവിജ്വൽ ആയിട്ട് നമ്പർ ചോദിക്കാം. എല്ലാവരും മെസ്സേജ് അയച്ചാൽ മതി. ദയവ് ചെയ്ത് കോൾ ചെയ്യേണ്ട. മാതാജി കുറച്ച് ബിസിയാണ്, ടീച്ചറാണ്. അപ്പോൾ സ്കൂളിലൊക്കെ ഉണ്ടാവുക, അപ്പൊ കോൾ എടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ മാതാജി പിന്നീട് നിങ്ങൾക്ക് അതിന് റിപ്ലൈ ചെയ്യും. അപ്പോൾ എല്ലാവരും മെസ്സേജ് അയക്കുക ദയവായിട്ട്. അപ്പൊ നമുക്ക് വേറെ ഒന്നും സംശയമൊന്നും ഇല്ലെങ്കിൽ പ്രഭുജി സങ്കല്പ. ഓക്കെ, സങ്കല്പത്തിന്റെ സ്ക്രീൻ ഉണ്ടോ മാതാജി? പ്രഭുജി. ഓക്കെ, അപ്പൊ നമ്മൾ ഈ 18 ദിവസമുള്ള ഒരു യജ്ഞമാണ് അല്ലെ. നമ്മൾ പല ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഭാഗവത സപ്താഹം 7 ദിവസമുണ്ട് അല്ലെ. അതുപോലെ നമ്മൾ ഭഗവത്ഗീത 18 ദിവസമുള്ള 18 അധ്യായങ്ങൾ നമ്മൾ പഠിക്കും എന്നുള്ള ഒരു സങ്കല്പം എടുക്കുന്നതാണ്. നമ്മൾ ഇത് 18 ദിവസവും ഇത് കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യുകയാണ്. നമുക്ക് ഇതിൽ കുറെ കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ സാധിക്കും. അത് നമ്മൾ എന്താണ് ഫസ്റ്റ് 1-2 അധ്യായങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് ഇതൊന്നും അത്ര കാര്യമായിട്ട് തോന്നുന്നില്ല. ഭഗവാൻ പിന്നീട് ഓരോരോ അധ്യായങ്ങളിലൂടെ ആയിട്ട് നമുക്ക് കുറെ ഉപദേശങ്ങളൊക്കെ തരുന്നുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ സാധിക്കുന്നതാണ്. ധാരാളം കാര്യങ്ങൾ പഠിക്കാനുണ്ട്. വളരെ രഹസ്യമായിട്ടുള്ള കുറെ കാര്യങ്ങളൊക്കെ ഭഗവാൻ ഭഗവത്ഗീതയിലൂടെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ മനുഷ്യജന്മത്തിന്റെ ഒരു ലൈഫ് മാനുവലാണെന്ന് പറയും. അപ്പോൾ അത് അത്രയും നമുക്ക് പ്രധാനപ്പെട്ടതായി അതിനെക്കുറിച്ച് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ എല്ലാ ദിവസത്തെ ക്ലാസ്സുകളും എല്ലാവരും അറ്റൻഡ് ചെയ്യുക. അപ്പൊ അതിനുള്ള ഒരു സങ്കല്പമാണ്. അപ്പോൾ ദയവായി എല്ലാവരും ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾ ആ സങ്കല്പം ഏറ്റു പറയുക. എല്ലാവരെയും അൺമ്യൂട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ ഇതിന്റെ കൂടെ തന്നെ ഏറ്റു പറയുക. അപ്പോൾ എല്ലാ ദിവസവും ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ള ഒരു സങ്കല്പം എടുക്കുന്നതാണ്. ഞാൻ ആദ്യം പറയാം, അതിന്റെ കൂടെ തന്നെ നിങ്ങൾ ഏറ്റു പറയാം. ഭഗവത്ഗീതയുടെ 18 ദിവസത്തെ എല്ലാ ക്ലാസ്സുകളിലും നാം പങ്കെടുക്കുന്നത് ആണ്. ശ്രീ രാധാ ഗോവിന്ദന്റെയും ശ്രീല പ്രഭുപാദരുടെയും ആശീർവാദത്തോടെ ഞാൻ ഈ സങ്കല്പം എടുക്കുന്നു. ഇത് ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ്. ഇതെല്ലാവരും ദയവായിട്ട് ഒന്നിച്ച് തന്നെ ജപിക്കാം. നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചിട്ട് 3 പ്രാവശ്യം ജപിക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ. ഞാൻ പറഞ്ഞ സങ്കല്പം ഹരേ കൃഷ്ണ. അപ്പൊ ഫോട്ടോ എടുക്കാനായിട്ട് വന്നപ്പോഴത്തേക്ക് അതങ്ങ് പോയി. ഹരേ കൃഷ്ണ. വേറെ ഇപ്പൊ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈ ഉയർത്താം. ഡിജിറ്റലായിട്ട് കൈ ഉയർത്താം. നിങ്ങളെ അൺമ്യൂട്ട് ചെയ്യാം. അപ്പോ എന്തെങ്കിലും ഈ ക്ലാസ്സിനെ കുറിച്ചിട്ടോ എന്തെങ്കിലും കാര്യങ്ങൾ ഇനി അറിയാനുണ്ടെങ്കിൽ ചോദിക്കാം. അപ്പോൾ എല്ലാ ദിവസവും 9 മണിക്കാണ് ക്ലാസ് തുടങ്ങുക. 9 മണി മുതൽ 10 മണി വരെ ഉണ്ടാവും. ചിലപ്പോഴും ഒരു 10 മിനിറ്റ് 5 മിനിറ്റ് ഒക്കെ കുറച്ച് കൂടുതലായിട്ട് വേണ്ടി വരും. ഓരോ ചാപ്റ്ററിൽ കുറെ കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ടാവും. അപ്പോൾ കുറച്ച് സമയം കൂടുതൽ വേണ്ടി വരും. 1 മണിക്കൂറിനുള്ളിൽ തീർക്കാൻ ശ്രമിക്കും. പിന്നെ ഭഗവത്ഗീതയിലെ എന്താണ് ഈ 18 ദിവസവും ഭഗവത്ഗീതയിലെ മുഴുവൻ ശ്ലോകങ്ങളും പാരായണം ചെയ്യുന്നുണ്ട് നമ്മൾ. അത് ഈ ക്ലാസ്സിന്റെ മുന്നേ തന്നെ തുടങ്ങും. ക്ലാസ് 9 മണിക്കാണ് തുടങ്ങുക. ശ്ലോക പാരായണം 8:30 മുതൽ തുടങ്ങും. 8:30 മണി മുതൽ 9 മണി വരെ ശ്ലോക പാരായണം ഉണ്ടാവും. എല്ലാ ഭഗവത്ഗീതയിലെ ഓരോരോ അധ്യായങ്ങൾ അന്നന്ന് ദിവസം എടുക്കുന്നത്. നാളെ 1-ാം അധ്യായം എടുക്കുക. അപ്പൊ 1-ാം അധ്യായത്തിലെ മുഴുവൻ ശ്ലോകങ്ങളും അതിന്റെ വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ്. അത് 8:30 മുതൽ തുടങ്ങും. അപ്പൊ അതിൽ താല്പര്യമുള്ളവർക്ക് അതിൽ പങ്കെടുക്കാം. പിന്നെ ആർക്കെങ്കിലും അങ്ങനെ ശ്ലോകം ചൊല്ലാമെന്നൊക്കെ താല്പര്യമുള്ളവർക്ക് അതിൽ നിങ്ങൾക്ക് ഈ ഗ്രൂപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളെ അതിന്
നിങ്ങൾക്ക് അതിന് ചാൻസ് തരും. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ നിങ്ങളെ പേര് ഗ്രൂപ്പിൽ ഇടാം. ശ്ലോകം ചൊല്ലാനോ അല്ല വിവർത്തനം വായിക്കാനോ താല്പര്യം ഉണ്ടെങ്കിൽ എന്നാൽ നിങ്ങൾക്ക് ആ സേവനത്തിൽ ഉൾപ്പെടാം. അപ്പോൾ അങ്ങനെ പറ്റുന്നവരൊക്കെ അതിൻ്റെ കൂടെ ശ്ലോക പാരായണം ചെയ്യാനായിട്ട് പങ്കെടുക്കുക. അല്ലാത്തവർ പറ്റാത്ത കുറച്ച് ബിസി ആയിട്ടുള്ള ആൾക്കാരൊക്കെ 9 മണിയിൽ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ദയവായിട്ട് അങ്ങനെ ചെയ്യാം. ആർക്കെങ്കിലും വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. അൺമ്യൂട്ട് ചെയ്യുന്നുണ്ട്, ആരും കൈ ഉയർത്തിയിട്ടൊന്നും കാണുന്നില്ല. അപ്പോൾ അൺമ്യൂട്ട് ചെയ്തിട്ടുണ്ട്, എന്തെങ്കിലും സംശയമുള്ള ആൾക്ക് ചോദിക്കാം. ഹരേ കൃഷ്ണ. ചാറ്റിലും നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാം. ഹരേ കൃഷ്ണ.